السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا، قلت حيلتنا، أعذنا يا رسول الله صلى الله عليه وسلم، انظرنا يا رسول الله صلى الله عليه وسلم، أدركنا يا رسول الله صلى الله عليه وسلم. يا أكرم الثقلين، يا كنز الورى، جد لي بجودك وارضني برضاك. يا سيد السادات، جئتك قاصدا، أرجو رضاك وأحتمي بهماك. يا ربي بالمصطفى بلغ مقاصدنا، واغفر لنا ما مضى يا واسع الكرم. مولاي صل و على حبيبك خير الخلق كلهم. ارحم الراحمايا الملك الجبارايا راج سيدايا الله പരിശുദ്ധ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ പറ്റിയ പവിത്ര 25ാം രാവിൽ മിസ്കീൻമാരായ ഞങ്ങൾ ഈ മഹത്തായ സ്ഥാപന മസ്ജിദിൽ ഞങ്ങൾ ഇവിടെ സമ്മേളിച്ച് കബൂലാക്കി തരണം റഹ്മാൻ. ഇന്ന് വരെ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും സകല സ്നേഹികൾക്കും ദുആ കൊണ്ട് കടപ്പെട്ട സകലർക്കും നീ മാപ്പാക്കണം റഹ്മാനെ. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അല്ലാഹ്. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, എല്ലാ കടങ്ങളും നീ വീട്ടിൽ തരണം റഹ്മാന്. ഹക്കുകളോട് ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്, രോഗികളാക്കല്ല അല്ലാഹ്, ഇജ്ജത്ത് തകർക്കല്ല റബ്ബേ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാഹ്, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല റഹ്മാൻ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാഹ്. വഫാത്തായ അഭിവന്യ പിതാവ് സയ്യിദ് അബ്ദുൽ ഖാദിർ കുഞ്ഞിത്തങ്ങളടക്കം ഷെയ്ഖുന താജുൽ ഉലമയും നൂറുൽ ഉലമയും അടക്കം ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, ദറജ ഉയർത്തണം അല്ലാ. ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലിഹീങ്ങൾ അജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. ആദരണീയരായ സാദാത്തുകൾ, വന്ദ്യരായ മാരായ മംഗലം ഉസ്താദ്, കെ കെ ഉസ്താദ് അടക്കമുള്ള പണ്ഡിത മഹത്തുക്കൾ, ഒരുമിച്ച് കൂടിയ അഹ്ലു സുന്നയുടെ കാരണവന്മാരെ, എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ മുത്തഅല്ലിമുകളെ, ചെറുപ്പക്കാരെ, മാന്യ സഹോദര സൗണ്ട് ശ്രദ്ധിക്കുന്ന സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഈ ജില്ലയിലെ അഹ്ലു സുന്നയുടെ ഏറ്റവും വലിയ കേന്ദ്രമാകുന്ന ജാമിയ ഹസനിയ എന്ന മഹത്തായ സ്ഥാപനത്തിൽ പരിശുദ്ധ റമദാനിൽ 25ാം രാവിൽ വർഷം തോറും നടന്നു വരാറുള്ള പ്രാർത്ഥനാ സമ്മേളനം വളരെ വിപുലമായിട്ട് ഇപ്രാവശ്യവും ഈ
സ്ഥാപന ഭാരവാഹികൾ സംഘടിപ്പിച്ച് വളരെയധികം ഭംഗിയായിട്ടുള്ള ഈ മജ്ലിസിൽ നാം സമ്മേളിച്ച് അള്ളാഹു കബൂലാക്കി തരട്ടെ. മഹാന്മാരായ നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇനിയൊരു പ്രഭാഷണം ഇവിടെ ആവശ്യമില്ല. നല്ല വയത് ഇവിടെ കേട്ട നിങ്ങളോട് വളരെ ചുരുങ്ങി രണ്ട് കലിമത്ത് പറഞ്ഞ് ഇൻഷാല്ലാ ചെറുതായിട്ടൊന്ന് ദ്വാരുന്ന് എന്റെ ദ്വാ പൂർത്തിയായാൽ അതിനുശേഷം ബഹുമാനപ്പെട്ട സുഹൈൽ തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ മജ്ലിസ് നടക്കാനുണ്ട്. പാതിരാത്രി വരെ നീണ്ടു നിൽക്കുന്ന മഹത്തായ സദസ്സിൽ എല്ലാവരും ഇരുന്ന് സഹകരിച്ച് നമുക്ക് ആഹ്റത്തിൽ ഇതൊരു മുതൽക്കൂട്ടാകണം. ഈ രാത്രി നമുക്ക് ഹയാത്തായി, നമുക്ക് ആഹ്റത്തിൽ നമുക്ക് സാക്ഷിയാകാൻ ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ സ്വർഗത്തിലെത്താൻ ഈ സദസ്സ് കബൂലായിട്ട് കിട്ടണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധ മാസം, ഈ വിശുദ്ധ മാസത്തിലാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവതരിച്ചത്. എല്ലാവർക്കും അറിയാം ഖുർആൻ തന്നെ അത് ബോധ്യപ്പെടുത്തിയ വിഷയം. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതീർണമായ പവിത്ര മാസമാണ് റമളാൻ. മഹത്തുക്കളായ അസ്ഹാബുൽ ബദർ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ബദറിന്റെ രണാങ്കളത്തിൽ ഹിജറ രണ്ടാം വർഷം, അതേ രണ്ടാം വർഷം തന്നെയാണ് റമദാൻ നോമ്പും ഫറളാക്കിയത്. 16 ദിവസക്കാലം നോമ്പനുഷ്ഠിച്ച് തങ്ങളെ കൂടെ ബദറിന്റെ രണാങ്കളത്തിൽ ഇറങ്ങിയിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഐതിഹാസികമായ വിജയം കൈവരിക്കാൻ വലിയ തൗഫീഖ് നൽകി. പരിശുദ്ധ ഖുർആനിൽ ആ മഹാന്മാരെ മഹത്വം പ്രത്യേകമായി റബ്ബ് എടുത്തു പറഞ്ഞ് വലഖദ് നസറകുമുല്ലാഹു ബിബദരിം വഅന്തും അദില്ല. ആ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഫഖ്റുദ്ദീൻ റളിയല്ലാഹു അൻഹു അടക്കം, ഇമാം തബരിയും ഖുർത്തുബി അടക്കമുള്ള മഹാന്മാർ ധാരാളം അസ്ഹാബുൽ ബദറിന്റെ മഹത്വം എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മഹത്തുക്കളായ അസ്ഹാബുൽ ബദറിന്റെ ബഹുമാനം ഉൾപ്പെട്ട, ബദർ ദിനം ഉൾപ്പെട്ട പരിശുദ്ധ മാസമാണ് ഷഹ്റു റമളാൻ. അതുപോലെ ലൈലത്തുൽ ഖദ്രി ഖൈറു മിൻ അൽഫി ഷഹർ, സൂറത്തുൽ ഖദ്റിൽ അല്ലാഹു അറിയിച്ച 1000 മാസം ഒരു അടിമ അല്ലാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്താൽ ആ അടിമക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്ന സവാബിന് കണക്ക് പറയാൻ പറ്റൂല. അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളുപരി ഉള്ള വലിയ 1000 മാസത്തെ മഹത്വം ഉൾക്കൊള്ളുന്ന ഒരു രാത്രിയെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഉൾപ്പെടുത്തിയ പവിത്ര മാസമാണ് ഷഹ്റു റമളാൻ. അങ്ങനെ ധാരാളം മഹത്വം ഈ മാസത്തിനുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായിരുന്നാലും റമളാനിലെ അവസാനത്തെ പത്താകുന്ന ഈ മാസത്തെ 30 ദിവസത്തെ വിഭജിച്ചുകൊണ്ട് 3 10 10 ദിവസങ്ങളാക്കിയിട്ട് തങ്ങൾ നമ്മോട് പറഞ്ഞു, അവ്വലുഹു റഹ്മ, അത് നമുക്ക് കഴിഞ്ഞു പോയി. വഔസുതുഹു മാഫിറ, മാഫിറത്തിന്റെ പത്തു നമുക്ക് കഴിഞ്ഞ്. ഇപ്പോൾ നാം ഉള്ളത് വആഖിറുഹു ഇതുഖു മിനന്നാർ, അല്ലാഹു ധാരാളമായി അടിമകൾക്ക് പാപമോചനം നൽകുന്ന പവിത്ര ദിനരാത്രി. ആ ദിനരാത്രികളിൽ തന്നെ അവസാനത്തെ 10 ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ 21 രാവ് കഴിഞ്ഞ മൂന്നാക്കൽ സ്വലാത്ത് 21 രാവിനായിരുന്നു, 23 രാവിനായിരുന്നു ബായാറ് സ്വലാത്ത്, 25 രാവിനാണ് ഹസനയിലെ പ്രാർത്ഥനാ സമ്മേളനം, 27 രാവിന് മഅദിനിലുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളായ സ്ഥാപനങ്ങളിലും പള്ളികളായ പള്ളികളിലും മറ്റ് സൗകര്യപ്പെടുന്ന സ്ഥലങ്ങളിലും മുഴുവനും ഉലമാക്കളുടെ, സദാത്തുക്കളുടെ, അഹ്ലുസുന്നയുടെ, മഹാന്മാരുടെ നേതൃത്വത്തിലായി സദസ്സുകൾ, വിശ്വാസികൾ ഇതുപോലെ സംഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, ഈ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ പറ്റിയ ഈ പരിശുദ്ധ രാത്രി ഒരുമിച്ചുകൂടിയ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കണം, ഇനി വളരെ ചുരുങ്ങിയ ദിനങ്ങളെ നമുക്കുള്ളൂ. കയറിക്കഴിഞ്ഞാൽ 24 നോമ്പ് പൂർത്തിയാക്കിയ നമുക്ക് 6 കിട്ടുമോ?
അതിൽ ഇഷ്കാല. എന്തായാലും അഞ്ച് ഉറപ്പാണല്ലോ. ഏതായിരുന്നാലും ഈ റമദാൻ 24 പൂർത്തിയാക്കിയ നാം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയ ആളുകൾക്കൊക്കെ അൽഹംദുലില്ലാ സന്തോഷിക്കാം. നഷ്ടമായവർക്ക് നഷ്ടം തന്നെ, അത് വീണ്ടെടുക്കാൻ അവസരമുണ്ടോ? അല്ലാഹു അഅലം. ഈ പരിശുദ്ധ റമദാനിലെ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് ഈ നോമ്പിന്റെ ബഹുമാനം മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അതിനോടുള്ള ആദരവ് കണക്കിലെടുക്കാതെ നമുക്ക് നോമ്പ് കഴിഞ്ഞുപോയാൽ, റമദാൻ കഴിഞ്ഞുപോയാൽ ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ മസ്ജിദുൻ നബവിയിലെ മിമ്പറിൽ ഇരിക്കുന്നു. മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസലാം വന്നുകൊണ്ട് ദ്വാരക്കുന്നു. എന്താ ദ്വാ? പരിശുദ്ധ റമദാൻ സമാഗതമായിട്ട് അതിന് അർഹിക്കുന്ന രൂപേണ, റമദാന് ആദരിക്കേണ്ട രൂപേണ ആദരിക്കാതെ ഒരാൾക്ക് റമദാൻ കഴിഞ്ഞു കടന്നാൽ അവനിക്ക് അല്ലാഹുവിന്റെ ലഅനത്ത് സംഭവിക്കട്ടെ. മലക്കിന്റെ ദുആയാണ് അലൈഹി സ്വലാത്തു വസ്സലാം. ആമീൻ പറയുന്നു സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനേക്കാളും വലിയൊരു ദുആ ഇനി ലോകത്തുണ്ടോ? അതിനേക്കാളും വലിയൊരു ഇജാബത്തുള്ള ദുആ ഇനി മറ്റ് ഒന്നുണ്ടോ? എന്നാൽ ഈ പരിശുദ്ധ റമദാൻ തുടക്കം മുതൽ ഇതുവരെ വ്യഭിചാരത്തിലായി നോമ്പ് സംഭവിച്ച എത്ര ആളുകളുണ്ട്! അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോ എല്ലാവർക്കും സംശയം കൊടുക്കും, വ്യഭിചാരത്തിലായിട്ട് നോമ്പോ? അങ്ങനെ ഉണ്ടാകും, അങ്ങനെ ഉണ്ട്. എപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ പരിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തിയ വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്, അത് വളരെ നന്ദ്യമാണ്, മോശമാണ്, അത് വിശ്വാസികൾക്ക് പറ്റിയ പണിയല്ല, അത് മാന്യന്മാരുടെ പണിയല്ല, അത് വളരെ തമ്മാടിത്തമാണ്. ആ പരിശുദ്ധ ഖുർആന്റെ ഏറ്റവും വലിയ മുഫസ്സിർ കൂടിയായ തങ്ങൾ പറഞ്ഞത് അസ്വഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീൽ ബുഖാരി എന്ന് പരിചയപ്പെടുത്തിയ സ്വഹീൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റഹ്മഹുള്ള റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. ഒരു വ്യഭിചാരിയും ആ വിഷയത്തിൽ ഏർപ്പെടുന്ന സമയം ഈമാൻ അല്ലാഹു അവരിൽ വെക്കൂല, മാറ്റിവെക്കും. എന്നാൽ ഒരു രൂപേണ മാത്രമല്ല വ്യഭിചാരം, അൽ ഐനാനി സിനാഹുമൻ നദർ, കണ്ണിന്റെ വ്യഭിചാരമാണ് അന്യ സ്ത്രീ പുരുഷ ദർശനം, കൈയിന്റേതാണ് പിടുത്തം സ്പർശം, കാലിന്റേതാണ് അവനിലേക്ക് അവളിലേക്കുള്ള നടത്തം, കൽബിന്റേതാണ് അവരെ കുറിച്ചുള്ള ചിന്ത. ഈ രൂപേണ ഇന്ന് വാട്സപ്പ് ദുരുപയോഗം നടത്തിയിട്ട്, ഫേസ്ബുക്ക് ദുരുപയോഗം നടത്തിയിട്ട്, മെസ്സേജിലും മിസ്കാളിലും ചാറ്റിംഗിലുമായി ടൈം പാസ് ഉൾപ്പെടെ ചിന്തിച്ചുകൊണ്ട് ഈ ഹറാമായ സിന ജീവിതത്തിൽ നിലനിർത്തിയിട്ട് ഒരു സ്ത്രീയോ പുരുഷനോ നോമ്പുകാരെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു നോമ്പ് അല്ലാഹുവിന് ആവശ്യമില്ല. അഅ്മാല് സ്വീകരിക്കാൻ അനിവാര്യമാണ് ഈമാൻ. ഈമാൻ അഅ്മാല് സ്വീകരിക്കാൻ ഈമാൻ വേണം. ഈമാൻ ഇല്ലാത്ത ആളുകളിൽ നിന്ന് അഅ്മാല് മക്ബൂലാകൂ. അപ്പൊ ഈമാൻ അല്ലാഹു മാറ്റിവെക്കും സിനകാരൻ. അതുകൊണ്ട് നാം ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണം. എന്റെ സദസ്സിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ മജ്ലിസിൽ എത്തിപ്പെട്ട് എന്റെ വോയിസ് ഗൾഫ് നാട്ടിലുൾപ്പെടെ ലൈവായി ശ്രദ്ധിക്കുന്ന മുഴുവൻ ആളുകളും മനസ്സിലാക്കണം, അങ്ങനെയുള്ള ഒരു തിന്മ ആരെങ്കിലും ജീവിതത്തിൽ ഇതുവരെ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൽബിൽ അസ്മ ചെയ്ത് പ്രതിജ്ഞ ചെയ്യണം, ഇനിമേൽ ഞാൻ ആ ഹറാമായ വ്യഭിചാര വിഷയം എന്റെ ജീവിതത്തിൽ റബ്ബേ ഞാൻ ഇനി ചെയ്യൂല, ഇനി ഞാൻ ആ വിഷയത്തിൽ നിന്ന് വഴിമാറിയിട്ട് ഞാൻ ഈമാനോടെ തഖ്വയോടെ ജീവിക്കുമെന്ന തൗബ ചെയ്യാൻ ഉള്ള ഒരു ദിവസവും കൂടിയായിട്ട് ഈ ദിവസത്തിന് നാം കാണണം. ഈ പവിത്ര മാസം ശഹ്റു തൗബത്തി വന്നദം, ഇത് തൗബയുടെ മാസമാണ്, ഇത് ഖേദിച്ചു മടങ്ങാനുള്ള മാസമാണ്. നോമ്പുകാരായിട്ട് മറ്റുള്ളവരെ കുറ്റവും കുറവും പറയാം, ഇബത്ത് പറയുന്നു, നോമ്പിലാണ്, പള്ളിയിൽ എഴുത്തികാഫിലാണ്. എഴുത്തികാഫിന്റെ വിഷയത്തിൽ ഹബീബായ തങ്ങളും അവിടുത്തെ അസ്ഹാബും സജീവമായിരുന്നു, പ്രത്യേകമായി അവസാനത്തെ 10 ദിവസം. എന്നിട്ട് എഴുത്തികാഫിന്റെ നീയത്തിൽ പള്ളിയിൽ വെച്ച് രണ്ടാൾ കൂടിയിട്ട് അല്ലെങ്കിൽ ഒരു സംഘമായിട്ട് മറ്റുള്ളവരെ കുറിച്ച് ചർച്ച ചെയ്യാൻ നിന്നാൽ നമ്മുടെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടും. ആരിഫീങ്ങളുടെ ഭാഷയിൽ നോമ്പ് തന്നെ ബാത്തിലായിപ്പോ. നാം വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം.
വളരെ ശ്രദ്ധയോടെ നമ്മുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യില്ല എങ്കിൽ നമ്മൾ ആഖിറത്തിൽ പാപ്പർസൂട്ടാകും. ഇവിടെ നമ്മളെല്ലാം ചെയ്തോ ചെയ്തു, പക്ഷേ ഒന്നും സ്വീകാര്യമായിട്ടുണ്ടാകൂല, ഒന്നുമില്ലാത്ത മുഫ്ലിസാകും. മഅദല്ലാ അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഐബത്ത് വേണ്ട, അത് റമദാനിൽ നിന്നല്ല, ഒരു കാലത്തും വേണ്ട. നിങ്ങൾ പരദൂഷണത്തെ സൂക്ഷിക്കുക, പരദൂഷണം എന്നുള്ളത് അത് വ്യഭിചാരത്തെക്കാളും അശദ്ധമാണ്. ഒരു മനുഷ്യൻ വ്യഭിചരിച്ചു പോയി, സാഹചര്യത്തിന്റെ സമ്മർദ്ദം കാരണം നീറുന്ന മനസ്സോടെ ഒരു വ്യഭിചാരി തൗബയുടെ ഷർത്ത് പാലിച്ച് അതുക്കിയ പറഞ്ഞില്ലേ, ഉത്തുലുബു മതാബം ബിന്നദാമതി മുഖ്ലിആ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല വബറാഅത്തി മിൻ കുല്ലി ഹഖ്ഖിൽ അദമി വലിഹാദിഹിൽ അർകാനി ഫർഅ വകമ്മില. അല്ലാ അല്ലാ, എന്റെ ജീവിതത്തിൽ പൈശാചിക പ്രേരണയിൽ അകപ്പെട്ട് എന്നിൽ തെറ്റ് സംഭവിച്ചു, റബ്ബേ റബ്ബാകുന്ന നീ എനിക്ക് മാപ്പാക്കണമല്ലോ എന്ന നിലക്ക് ആ തൗബത്തു അന്നതം മനസ്സിൽ അങ്ങേയറ്റത്തെ ഖേദത്തോടെ വേദനയോടെ ഇനി ഞാൻ തെറ്റ് ചെയ്യൂല എന്ന് കൽബിൽ അസ്മ ചെയ്ത് തെറ്റുകളിൽ നിന്ന് വഴിമാറി ഹത്തടവാട് പൊരുത്തപ്പെടിച്ച് ഒരു വ്യഭിചാരി റബ്ബിലേക്ക് തൗബ ചെയ്താൽ ഒരു പക്ഷേ വ്യഭിചാരിക്ക് അല്ല പൊരുത്തപ്പെട്ടു കൊടുത്തേക്കാം. എങ്കിൽ നീ നിന്റെ മുസ്ലിം സഹോദരനെ സംബന്ധിച്ച് സഹോദരിയെ സംബന്ധിച്ച് വല്ല വല്ല കുറ്റവും കുറവും പറഞ്ഞിട്ടുണ്ടോ? ഐബത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളത് പറയല, പറഞ്ഞിട്ടുണ്ടോ? പരിഹസിച്ചിട്ടുണ്ടോ? ചീത്ത പറഞ്ഞിട്ടുണ്ടോ? നിസാരപ്പെടുത്തിയിട്ടുണ്ടോ? കുപ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടോ? തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ടോ? ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ? അത് ഏത് രൂപേണ വാട്സപ്പ് ഉൾപ്പെടെ ഏത് രൂപേണ നിന്റെ ആളുകൾ ആ നിലക്ക് ചലിച്ചിട്ടുണ്ടോ? നിന്റെ അവയവങ്ങൾ ആ നിലക്ക് ചലനം നടത്തിയിട്ടുണ്ടോ? എങ്കിൽ അവരെ പിടിച്ച് മാപ്പ് ചോദിച്ച് അവർ പൊരുത്തപ്പെട്ടാലല്ലാതെ പറഞ്ഞാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. ഇതാണ് ദീൻ, ഇതാണ് ഇസ്ലാം. ഈ മുസ്ലിം എങ്ങനെ ഐബത്ത് പറയും? അൽ മുസ്ലിം മൻ സലിമ അന്നാസ് മിൻ ലിസാനിഹി, മറ്റ് ജനങ്ങൾ സ്വനാവിൽ നിന്ന് സുരക്ഷിതരായിരിക്കണം. ഈ അവസ്ഥയിൽ ഒരു മുസ്ലിമിന്റെ ജീവിതം എത്തണം, അപ്പോഴാണ് അവൻ അക്മലായ മുസ്ലിം. ഖാല റസൂലുള്ളാഹി. അതുകൊണ്ട് റമദാനിൽ നല്ല ഒരു കാലത്തും പറയാൻ പറ്റൂല, പ്രത്യേകിച്ച് റമദാനിൽ ഐബത്ത് കൊണ്ട് നമ്മുടെ അമൽ മുഴുവനും നോമ്പ് പ്രത്യേകമായി നഷ്ടമായി പോകും എന്ന് നാം മറക്കാതിരിക്കുക. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ലഅല്ലക്കും തത്തഖൂൻ എന്ന് ഖുർആൻ പറഞ്ഞ തഖ്വ സിദ്ധിക്കാൻ വേണ്ടി അള്ളാഹു ഈ ഉമ്മത്തിന് മുൻകാലക്കാർക്ക് ഫറളാക്കിയതുപോലെ പ്രത്യേകം ഫറളാക്കിയ പരിശുദ്ധ നോമ്പുകാരായ നാം നമ്മുടെ നോമ്പ് നിഷ്ഫലമാകുന്ന അത്തരം വിഷയങ്ങൾ നോമ്പ് നോക്കിയിട്ട് പലിശക്കെടുക്കാൻ വേണ്ടി ഇപ്പോ ടൗണായ ടൗണുകളിൽ ഞങ്ങൾ പ്രാവശ്യം ബായാറിൽ പോയത് ട്രെയിനാണ് പോയത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മസ്ജിദ് തഖ്വയിലെ മംഗലാപുരം മസ്ജിദ് തഖ്വയിലെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം ശനിയാഴ്ച ബായാറിൽ നിന്ന് പുറപ്പെട്ടു. ഉച്ചയുടെ മുമ്പ് ഇറങ്ങിയിട്ട് രാത്രി 12 മണിക്ക് നമസ്കാരത്തിന് വേണ്ടി മാത്രം നിർത്തി പിന്നെ തറാവി നമസ്കാരം വീട്ടിൽ വന്നിട്ട് നമസ്കരിച്ചു. അത്രത്തോളം റോഡായ റോഡ്, ടൗണായ ടൗണുകൾ മുഴുവനും ബ്ലോക്ക്. അത് മനസ്സിലാക്കിയിട്ട് ഇപ്രാവശ്യം ഞങ്ങൾ ട്രെയിനാണ് പോയത്, ട്രെയിനാണ് തിരിച്ചു വന്നത്. എന്താണ് സംഭവം? സ്ത്രീകളുടെ കുത്തൊഴുക്ക് ടൗണുകളിൽ മുഴുവനും, ഷോപ്പായ ഷോപ്പുകളിൽ പർച്ചേസിന്റെ ഷോപ്പിംഗിന്റെ പേര് പറഞ്ഞ് മുസ്ലിം പെണ്ണുങ്ങളെ നോമ്പുകാരായിട്ട് പുറത്തുവിടുകയാണ് മുസ്ലിം പുരുഷന്മാർ. അവർക്ക് നോമ്പുണ്ടോ? നോമ്പുണ്ട്. ലോഹർ നമസ്കാരമുണ്ടോ? ലോഹർ നമസ്കരിച്ചിട്ടില്ല. അസർ നമസ്കരിച്ചോ? അസർ നമസ്കരിച്ചിട്ടില്ല. ഭയങ്കര തിരക്ക്, ഡ്രസ് വാങ്ങേണ്ട തിരക്ക്. പലവർക്കും ഗൾഫിലുള്ള പ്രവാസികളുടെ ക്യാഷ് എത്താൻ, ശമ്പളം കിട്ടിയാൽ, സാലറി കിട്ടാൻ വൈകിയാൽ അവര് വിളിച്ചു പറയും, നിന്റെ കയ്യിലുള്ള ഗോൾഡ് പണയപ്പെടുത്തിയിട്ട് അത്യാവശ്യം വേണ്ട പൈസ അവിടെ നിർത്തും, പിന്നെ പൈസ വരുമ്പോ അങ്ങോട്ട് അടച്ചു കൊടുത്താൽ മതിയുണ്ടോ? പലിശയറ്റ് ബന്ധപ്പെടുന്ന ആളുകൾ, സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ള പറഞ്ഞതുപോലെ ലൈലത്തുൽ ഖദറിന്റെ രാത്രി പോലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അദാബാക്കുന്ന വ്യക്തികളാണ് പലിശക്കാർ. പലിശ എന്ന് പറഞ്ഞാൽ ചെറുതല്ല. പലിശയറ്റ് ആര് ബന്ധപ്പെട്ടു? പലിശയറ്റുള്ള സർവ ഇടപാടുകാരും കുല്ലഹും ഫിന്നാർ, അത് മുഴുവനും നരകത്തിലാണെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യംഹഖുല്ലാഹു റിബ, ആര് പലിശയുമായി ബന്ധപ്പെട്ടു അവർക്ക് പരാജയമല്ലാതെ ഇല്ല.
അവർക്ക് സമാധാനം കിട്ടൂല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, റമദാനിലടക്കം പലിശയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തിന്നുന്നതോ തീറ്റിക്കുന്നതോ എല്ലാം ഹറാമായാൽ നമ്മുടെ അവസ്ഥ എന്താണ്? എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഒന്നുകൂടെ ഞാൻ പറയുന്നു, ഇനിയിപ്പോ റമദാൻ കഴിയും, ദിവസങ്ങൾ കഴിഞ്ഞാൽ ഈ റമദാനില് നോമ്പ് അനുഷ്ഠിച്ച് റമദാൻ മാസം പൂർത്തിയാവുമ്പോൾ അങ്ങനെ കുറച്ച് സബ്റിൽ നിൽക്കും, എന്നിട്ട് ശവ്വാലും അതുമായി ബന്ധപ്പെട്ട ദിവസങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ മുസ്ലിം പെണ്ണുങ്ങളും മുസ്ലിം പുരുഷന്മാരും അമ്പലങ്ങളിലേക്ക് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി പോകുന്ന വേദനാജനകമായ അവസ്ഥ. കാര്യം സാധിക്കാൻ, മോന്റെ ജോലിയിൽ ഉയർച്ച കിട്ടാൻ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നേടിക്കിട്ടാൻ, മകളെ കല്യാണം ശരിപ്പെട്ട് കിട്ടാൻ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സ്വീപ്പാക്കാൻ, ബുദ്ധിമുട്ടാക്കാൻ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അമ്പലങ്ങളിലേക്ക് ജ്യോത്സ്യന്മാരെയും സ്വാമിമാരെയും സമീപിച്ചുകൊണ്ട് അവരുടെ ഹോമങ്ങളും പൂജകളും ആരാധനകളും നടത്താൻ വേണ്ടി മുസ്ലിമീങ്ങൾ വെമ്പൽ കൊള്ളുന്ന ഈ സമയം ഒരു കാര്യം അറിയണം. അത്തരം പ്രവർത്തനം ഒരു മുസ്ലിം ചെയ്താൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, അഴമാലുകൾ പൊളിഞ്ഞു പോകും, ഈമാൻ നിന്നിൽ നിന്ന് തെറിച്ചു പോകും. ആ നിലക്കുള്ള ദീനിൽ നിന്ന് പുറത്തു പോകുന്ന വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് അത്തരം വിഷയങ്ങളിൽ നിന്ന് പിന്മാറാൻ എന്റെ പ്രിയമുള്ള സഹോദര സഹോദരിമാരെ നാം തയ്യാറാകണം. സിഹറിന്റെ പ്രവർത്തനം മാരണ പ്രവർത്തനം ചെയ്യാൻ ആരോടെങ്കിലും ചെറിയ അസൂയ ഹസദ് വന്നാൽ അവരെ നശിപ്പിക്കാൻ വേണ്ടി ഈ നിലക്കുള്ള സ്വളകങ്ങളും ജപങ്ങളും ഹോമവും മന്ത്രങ്ങളും എല്ലാം സ്വീകരിച്ച് ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. സബ്ഉൽ മുബിഖാത്തിലെ വലിയ തെറ്റായ സിഹറിന്റെ മാരണ പ്രവർത്തനം, ഈമാനോടെ മരിക്കാൻ പറ്റൂല. സക്കറാത്തിന്റെ സമയത്ത് പൊടിക്കുവല്ല, ദുരിതപ്പെടുത്തിയിട്ട് നിന്നെ അങ്ങോട്ട് കബർക്ക് മടക്കുമെന്നുള്ള ഓർമ്മ വേണം. അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് അല്ലാഹുവിനെ തഖ്‌വ ചെയ്ത് التقوى هو امتثال اوامر الله واجتناب نواهيه الله കൽപ്പിച്ചത് എടുക്ക, വിരോധിച്ചത് കൈയൊഴിയ. ആ നിലക്കുള്ള തഖ്‌വ വർദ്ധിക്കാൻ വേണ്ടിയാണ് ഈ പരിശുദ്ധ നോമ്പിനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഫർളാക്കിയിട്ടുള്ളത്. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, മുസ്ലിം ചെറുപ്പക്കാരൻ കള്ള് കുടിക്കുന്നു, കഞ്ചാവ് വലിക്കുന്നു, റമദാനിൽ പോലും കഞ്ചാവിന്റെ കെട്ടുമായി മുസ്ലിം ചെറുപ്പക്കാരനെ പിടിക്കപ്പെട്ടത് പത്രമാധ്യമങ്ങളിലൂടെ ന്യൂസുകളിലൂടെ നമുക്കറിയാൻ പറ്റി. എന്തൊരു വേദനാജനകമായ അവസ്ഥയാണ്. അതുകൊണ്ട് ഹാൻസും പാൻപരാഗും മധുവും ഉൾപ്പെടെയുള്ള സർവ ലഹരി പദാർത്ഥങ്ങളും നാം നമ്മിൽ നിന്ന് മാറ്റിവെച്ച് ഇനിയുള്ള ജീവിതമെങ്കിലും കുറഞ്ഞ കാലേ ഉള്ളൂ. ഇപ്പൊ വാട്സപ്പ് ഞാൻ പറഞ്ഞല്ലോ, തോന്നിവാസം കാണാൻ വലിയ ഹര. ചിലവര് മരിപ്പിന്റെ വാങ്ങുവരെ വാങ്ങുകൊടുക്കുന്നത് വരെ സമയം പോവാൻ വേണ്ടിയിട്ട് മൊബൈൽ കയ്യിലുണ്ട്, അതിലിങ്ങനെ എല്ലാം അടിച്ചാൽ കിട്ടുമെന്ന് നെറ്റുള്ള ആൾക്കാർ. ഈ സപ്പു വല്ലാത്തൊരു ഹലാക്കന്നെ. നമ്മൾ പറയാറുള്ളത് പോലെ ഹയറിന്റെ അഹലുകാർക്ക് വറവോട് അത് കൈകാര്യം ചെയ്യുമെങ്കിൽ അവർക്ക് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. എന്നാലും അതിൽ വരുന്ന പ്രസ്താവനകളും വേണ്ടാത്ത വോയിസുകളും കാണാനും കേൾക്കാനും ഇടവരുമ്പോൾ എല്ലാം നമ്മുടെ ആഖിറത്തെ ബാധിക്കും എന്ന് എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ വേണം. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, മാപ്പിളപ്പാട്ട് കണ്ടിട്ട് നോമ്പിന് നേരം പോക്കുണ്ടാക്കി മരുഭാഗം കൊടുക്കാൻ വേണ്ടിയിട്ട് സമയമൊന്ന് പെട്ടെന്ന് പോയി കിട്ടാൻ മാപ്പിളപ്പാട്ട് നോക്കിയിട്ട്, സിനിമ നോക്കിയിട്ട്, സീരിയല് നോക്കിയിട്ട് എങ്ങനെ മുസ്ലിം ആ നിലയ്ക്ക് ജീവിക്കും? എങ്ങനെ നോമ്പുകാരായിട്ട് ഹറാമ നോക്കും? ഈ ഹറാമ കണ്ട് കണ്ണുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പറ്റൂല. ഞാനൊരൊറ്റ ഹദീസ് പറഞ്ഞ് സമയം വൈകി, ഞാനൊരൊറ്റ ഹദീസ് പറഞ്ഞ് എന്റെ സംസാരം ചുരുക്കി ചെറുതായിട്ട് ദുആയിലേക്ക് കടക്കുന്നു. ജാമിഉൽ ഹദീസിൽ പറഞ്ഞ ഒരൊറ്റ ഹദീസ്, വഅൻ അബി ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം كل عين باكية يوم القيامة إلا عينا ولت عن محارم الله وعينا سهرت في سبيل الله وعينا خرج منها مثل رأس الذباب من خشية الله. ഹബീബായ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എല്ലാ കണ്ണുകളും ഖിയാമത്ത് നാളിന്റെ ദിവസം കരഞ്ഞ് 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 കലകിയിട്ട് എത്രത്തോളം കണ്ണില്ലെന്ന് രക്തമൊഴുകുന്ന അവസ്ഥ വരെ ജനങ്ങൾക്ക് സംഭവിച്ച് വല്ലാണ്ട് പ്രയാസപ്പെടുന്നു, വല്ലാണ്ട് ഞെരുങ്ങുന്നു. ഓ മുസ്ലിമീങ്ങളെ, കണ്ണന് ക്യാൻസർ വന്ന ആളുകളെ കണ്ടിട്ടില്ലേ? സാധുവായ ഞാൻ ചെറിയ കുട്ടികളുൾപ്പെടെ, ചെറുപ്പക്കാരുൾപ്പെടെ, പ്രായമുള്ളവരുൾപ്പെടെ എത്രയോ കണ്ണന് ക്യാൻസർ ബാധിച്ച് ഡോക്ടർമാർ ഇത് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ് മെഡിസിനില്ലെന്ന് പറഞ്ഞ് റിജക്ട് ചെയ്ത് കണ്ണങ്ങന്നു ആകെ വല്ലാണ്ട് പുറന്തള്ളിയിട്ട് കണ്ണിൽ നിന്ന് രക്തത്തോട് കലർന്ന കണ്ണിനീര് ചലമൊഴുക്കുന്നത് സാധുവായ ഞാൻ കണ്ടിട്ടുണ്ട്. ആര് ആ നിലക്ക് പരീക്ഷിക്കപ്പെട്ടു? നീ ആഫിയത്ത് നൽകണം റഹ്മാനേ. ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗവും പരീക്ഷണവും നൽകല്ലാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എല്ലാ കണ്ണുകളും കരഞ്ഞു കലങ്ങി എത്രത്തോളം കണ്ണില്ലെന്ന് രക്തമൊഴുകുന്ന അവസ്ഥയിൽ വരെ ജനങ്ങൾ വല്ലാണ്ട് പ്രയാസപ്പെടുമ്പോൾ മൂന്ന് കണ്ണുകൾക്ക് മാത്രം കരച്ചിലില്ല എന്ന് പറഞ്ഞ് ഒന്നാമത്തെ കണ്ണിന്റെ അഹലുകാരെ തങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഹറാമ ദൃഷ്ടിയിൽപ്പെടുന്ന സമയം അല്ല പൊരുത്തപ്പെടാത്ത കാഴ്ച, അത് നേർക്കു നേരെയാണെങ്കിലും ഏത് രൂപേണയെങ്കിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ ചിന്തിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചിന്തിച്ച് എന്റെ റബ്ബ് പൊരുത്തപ്പെടാത്തത് ഹബീബിന് ഇഷ്ടപ്പെടാത്തത് ഞാൻ എങ്ങനെ നോക്കും എന്ന നിലയ്ക്ക് ഹറാമ ദൃഷ്ടിയിൽപ്പെടുമ്പോൾ കണ്ണു ചിമ്മാൻ മുഖം തിരിക്കാൻ ഏത് മുസ്ലിം പെണ്ണിന് സാധിക്കുന്നു? ഏത് മുസ്ലിം പുരുഷന് സാധിക്കുന്നു? അവന്റെ കണ്ണിന് ആഹ്റത്തിൽ കരച്ചിലില്ലെന്ന് ഖാല റസൂലുള്ളാഹി. രണ്ടാമത്തെ കണ്ണിന്റെ അഹലുകാരെ തങ്ങൾ പരിചയപ്പെടുത്തുന്നു, ഞമ്മൾക്ക് സന്തോഷിക്കാൻ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്. ഞമ്മൾ ഈ ജാമിയ ഹസനിയിലെ പവിത്ര സ്ഥാപനത്തിൽ മഹാന്മാരായ ഉലമാഅന്റെ സദാത്തുക്കളെ കൂടെ നാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നു. അല്ലാഹു കബൂലാക്കി തരട്ടെ. വഅയ്നൻ സഹറത് ഫീ സബീലില്ലാ, റബ്ബിന്റെ മാർഗത്തിൽ ഉറക്കൊഴിഞ്ഞ കണ്ണ് ആർക്കാണ്? പാതിരാത്രി വരെ അല്ലെങ്കിൽ പാതിരാത്രി എഴുന്നേറ്റ് അല്ലാഹുവിനെ ചിന്തിച്ച് ഉറക്കൊഴിഞ്ഞുകൊണ്ട് റബ്ബിന്റെ ദിക്റിലായി നിസ്കാരത്തിലായി ഇൽമുമായി ബന്ധപ്പെടുന്ന മുത്തഅല്ലിമുകൾ, കിതാബ് മുതാല ചെയ്യുന്ന മുദരിസുമാർ, ഉസ്താദുമാർ, ആലിമീങ്ങൾ, അൽഹംദുലില്ലാ അവർക്കൊക്കെ സന്തോഷിക്കാം. കാരണം വശാബുൻ അശാഫി ഇബാദത്തില്ല, റബ്ബിന്റെ പൊരുത്തത്തിൽ യുവത്വം ചെലവഴിച്ച ആളുകൾ എന്ന നിലക്ക് ആലിമീങ്ങൾക്കും മുത്തഅല്ലിമീങ്ങൾക്കും സന്തോഷമാണ്. അല്ലാഹുവിനെ അറിഞ്ഞ് റബ്ബിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഉറക്കൊഴിഞ്ഞ കണ്ണിന്റെ അഹലുകാർക്കും കരച്ചിലില്ലെന്ന് തങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ കണ്ണിന്റെ അഹലുകാർ അവിടെ നിന്ന് വിശദീകരിക്കുന്നു, വഅയ്നൻ ഖറജ മിൻഹാ മിസ്ല റഅ്സി ദുബാബ് മിൻ ഖശിയത്തില്ലാ. അർഹമുർ റഹീമായ അല്ലാഹു അല്ലാ, ആ രാജാവായ റബ്ബിനെ ചിന്തിച്ച് അല്ലേ നമ്മൾ ടോയ്ലറ്റിലേക്ക് ആവശ്യ നിർവഹണത്തിന് പോയാൽ വിസർജ്യം പുറത്തു വരാതെ ബ്ലോക്കായാൽ മൂത്രം പുറത്തു പോകാതെ കെട്ടിനിന്നാൽ സുബ്ഹാനല്ലാഹ്. ഒരു ദിവസം ഞങ്ങൾ മംഗലാപുരം ബോംബെ റൂട്ടിൽ ഉടുപ്പിയിലെ പരിപാടി കഴിഞ്ഞ് ബായാറിലേക്ക് വരുമ്പോൾ ഏകദേശം 3:30-4 മണിയോടടുത്ത് അന്ന് 5:30 സുബഹി വാങ്ങി. ആ സമയം ഞങ്ങൾ വന്നിട്ടൊന്ന് കുറച്ച് കിടക്കാമല്ലോ എന്ന് ചിന്തിച്ച് കിടന്ന് കണ്ണിൽ ഇങ്ങനെ മയക്കം വരുന്ന സമയം ബായാർ മുജമ്മഅന്റെ പള്ളിയുടെ നമ്മുടെ റൂമിന്റെ ഡോറിന് വന്നിട്ട് ഭയങ്കര അടി, ഭയങ്കര സൗണ്ട്, ആരോ വന്ന് അടിക്കും. എണീറ്റിരുന്ന് നോക്കുമ്പോ, ഡോറ് തുറന്നു നോക്കുമ്പോ ഒരു കൂട്ടാളുകൾ ഒരാളെ മുമ്പിൽ ഇങ്ങോട്ട് വന്ന് എന്റെ കൈ പിടിച്ച് വലിച്ച് എന്റെ കൈ വലിച്ചിട്ട് അയാളെ വയറുമുക്ക് ഇങ്ങോട്ട് അമർത്തി പിടിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ എന്റെ മൂത്രം പോകുന്നില്ല, മൂത്രം കെട്ടി നിന്ന് കൂടെയുള്ള ആളുകൾ, ഇയാളെ ഇതും പറഞ്ഞിട്ട് വല്ലാണ്ട കരയാണ്. കൂടെയുള്ള ആളുകൾ പറഞ്ഞു, മൂത്രം പോകാതെ കെട്ടി നിന്ന് വയറ് വീർത്തുമുട്ടിയിട്ട്. അന്ന് വ്യാഴാഴ്ചയാണ്, പിറ്റേന്ന് വെള്ളിയാഴ്ച ബായാറ് സ്വലാത്താണ്.
ഞാൻ പറഞ്ഞു നിങ്ങൾ ബായാറ് സലാത്തിന് നിയത്ത് ചെയ്തു വന്നോ, അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അല്ലാഹു ആഫിയത്താക്കി തരട്ടെ എന്ന് പറഞ്ഞ് അവർ കൊണ്ടുവന്ന വള്ളത്തിൽ സ്വലാത്ത് ചൊല്ലി മന്ത്രിച്ചു കൊടുത്ത് അങ്ങനെ അവര് പോയി. പിറ്റേ ദിവസം സ്വലാത്തിന് നേരത്തെ ഈ വന്ന ആളുകൾ മുഴുവനുണ്ട്. എന്നിട്ട് പറഞ്ഞു, മകൻ ബാപ്പനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ബാപ്പയായിരുന്നു ഇന്നലെ ഞങ്ങൾ പുലർച്ചെ കൊണ്ടുവന്നത്. ഞങ്ങള് ഇവിടുന്ന് പോയി വണ്ടിയിൽ കയറി തങ്ങൾ മന്ത്രിച്ച വെള്ളം കുടിച്ചു. കുടിച്ച ഉടനെ തന്നെ വാഹനത്തിലൊന്നാകെ മൂത്രം പോയി, വയറ് ശരിപ്പെട്ടു. പിന്നെ അത് മുതൽ ഇതുവരെ മൂത്രത്തിന്റെ ബ്ലോക്കില്ല. ഞങ്ങൾ സ്വലാത്തിന് നിയ്യത്ത് ചെയ്ത് വന്നതാണ്, പ്രത്യേകം ദ്വാരക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, മൂത്രം ഒന്ന് കെട്ടി നിന്നാലുള്ള അവസ്ഥ എന്താണ്? നാം ഈ ശ്വസിക്കുന്ന ശ്വാസം, ഈ ശ്വാസം ഒരു ചെറിയ സമയം ഒന്ന് കെട്ടി നിന്നാൽ, കാഴ്ച ഒന്ന് കുറഞ്ഞ സമയം മങ്ങിപ്പോയാൽ നമ്മുടെ അവസ്ഥ എന്താണ്? റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത നിഅമത്തിന് കണക്കില്ല, പരിധിയില്ല. ആ ഖാലിഖായ റബ്ബിനെ ചിന്തിച്ച് ഇന്ന് വരെ ജീവിതത്തിൽ ഒരു തുള്ളി കണ്ണുനീരൊഴുക്കാൻ സാധിച്ച മുസ്ലിം സഹോദര സഹോദരിമാരുണ്ടോ? വഅയ്നൻ ഖറജ മിൻഹാ مثل رأس الذباب من خشية الله الحمد لله അവരെ കണ്ണിന് മാത്രത്തിൽ കരച്ചിലില്ല. قال رسول الله ആ നിലക്കുള്ള കണ്ണിന്റെ അഹലുകാരായിട്ട് നമുക്ക് ആവാൻ കഴിയണം. ഈ പാതിരാത്രി അല്ലാഹുവിലേക്ക് കൽബ് തിരിച്ച് ഹബീബായ തങ്ങളെ വസീലയാക്കി നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കി നമുക്ക് അല്ലാഹുവിനോട് നമ്മുടെ വിഷയങ്ങൾ പറയണം. അല്ലാഹു കബൂലാക്കി തരട്ടെ. ഹറാം ദൃഷ്ടിയിൽപ്പെടുന്ന സമയം ഹറാം നോക്കാതെ ഈമാന് പവർ കൂട്ടാൻ ഹബീബായ തങ്ങളെ കൽബിൽ നിറയ്ക്കുക. ആ തങ്ങൾ കൽബിൽ നിറഞ്ഞാൽ പിന്നെ ഹറാമിന്റെ ചിന്തയില്ല, പിന്നെ ഹറാം നോക്കൂല, പിന്നെ ഹറാമുമായിട്ട് ഇടപെടൂല. സ്വമേധയായിട്ട് ഹറാമിൽ നിന്ന് വഴിമാറി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം സംഭവിക്കും. അല്ലാഹു മുത്തഖികളായി നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാനിലെ നോമ്പെല്ലാം എടുത്ത് റമദാൻ 29 അല്ലെങ്കിൽ മാസം പൂർത്തിയായി, റമദാൻ കഴിഞ്ഞ് ശവ്വാൽ മാസപ്പിറവി ദൃശ്യമായി, ഈദുൽ ഫിത്തറിന്റെ തയ്യാറെടുപ്പിൽ വലിയ ആഘോഷമാണ് മുസ്ലിമീങ്ങൾക്ക്. ഫിത്ർ സക്കാത്തിന്റെ മസല എല്ലാവർക്കും അറിയാം, എല്ലാവരും കൊടുക്കണം. അതേസമയത്ത് നമ്മുടെ ഇബാദത്ത് ബാത്തിലാക്കാൻ വേണ്ടി ഇപ്പൊ കുറച്ച് ആൾക്കാർ റമദാനിൽ പല സ്ഥലത്തും ഖുർആൻ പ്രഭാഷണങ്ങൾ, റമദാന്റെ മുന്നൊരുക്ക പ്രഭാഷണം എല്ലായിടത്തും നടക്കുന്ന അഹ്ലു സുന്നയുടെ സംഘടനകളും അലമാവും ഒക്കെ വലിയ വിപുലമായ വേദികൾ ഒരുക്കി പല ലോകമായ ലോകം മുഴുവനും നമ്മുടെ സംസ്ഥാനത്തും ഇതര സംസ്ഥാനങ്ങളിലും ഗൾഫ് നാട്ടിൽ ഉൾപ്പെടെ വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂലാക്കി തരട്ടെ. എങ്കിൽ അതുപോലെ ഖുർആന്റെ പേര് പറഞ്ഞ്, ഹദീസിന്റെ പേര് പറഞ്ഞ്, ഞങ്ങൾ ഖുർആന്റെ ആളുകളാണ്, ഞങ്ങൾ ഹദീസിന്റെ ആളുകളാന്ന് പറഞ്ഞ് കഴിഞ്ഞ ബദർ ദിനത്തിന് ഞങ്ങൾ വെട്ടിച്ചിറ മജ്മഅയിൽ ബദർ ദിനത്തിന് പോകുമ്പോ ഒരു പണ്ഡിതനായ സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞു, തങ്ങളെ എന്തെല്ലാമാണ് ബദരീങ്ങളെ കളിയാക്കിയിട്ട് വഹാബികൾ പ്രചരിപ്പിക്കുന്നത്. മഅദല്ലാ, തങ്ങൾ പറഞ്ഞിട്ടുണ്ട് വലഅനാഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹാ, ഈ സമുദായത്തിന്റെ അവസാനം വന്ന ആളുകൾ ആദ്യം കഴിഞ്ഞുപോയ മഹാന്മാരെ ആക്ഷേപിക്കുന്ന കാലഘട്ടം വന്നാൽ ബദരീങ്ങളെ പോലും കുറവാക്കി സംസാരിക്കാൻ അള്ളാഹു ഖുർആനിൽ മഹത്വം പറഞ്ഞ ബദരീങ്ങൾ എഴുമലൂമാശിയത്തുമെന്ന ഹബീബായ തങ്ങൾ ബദരീങ്ങളെ മഹത്വം എന്ന നിലക്ക് അർഹമുറാഹിമായ റബ്ബ് സുബ്ഹാനഹു വതആല ബദരീങ്ങൾക്ക് നൽകിയ ബഹുമാനം തങ്ങൾ വിശദീകരിച്ചിട്ടില്ല. ആ ബദരീങ്ങളെ പോലും അതാ പറയാൻ മടിയില്ലാത്ത ഹബീബായ തങ്ങളെ സാധാരണക്കാരെന്ന് പറഞ്ഞ് പരിശുദ്ധ റമദാനിലെ 20 റക്അത്ത് തറാവീഹ് 8 അതല്ല സാധാരണ മാസത്തിലെ വിത്രായ 11 ഇങ്ങനെ പല രൂപേണ തറാവീഹ് എന്ന നിസ്കാരമില്ല, അത് റമദാനിലെ നിസ്കാരമായപ്പോ തറാവീഹ് എന്ന് പേര് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആന്റെ ഹദീസിന്റെ പേര് പറഞ്ഞ് നമ്മുടെ അമൽ ബാത്തിലാക്കാൻ വേണ്ടി ആരെങ്കിലും ഖുർആൻ ക്ലാസിന്റെ പേരിൽ നമ്മെ ക്ഷണിച്ചാൽ തങ്ങൾ പറയുന്നു, ഫയ്യാക്കും, നിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണേ, വയ്യാഹും, അവരെ നിങ്ങൾ സൂക്ഷിക്കണേ, ലാ യുദല്ലൂനക്കും, നിങ്ങൾ വഴികേടിത്തരത്തിൽ അകപ്പെടണ്ട, വലാ യഫ്തിനൂനക്കും, നിങ്ങൾ ഫിത്നയിൽ കുടുങ്ങണ്ട. പരിശുദ്ധ ഇസ്ലാം അത് അഹ്ലു സുന്ന മാത്രമാണ്. ആ സുന്നത്ത് ജമാഅത്തിന് പുറത്തുള്ള പുതിയ ആശയക്കാര് നമ്മുടെ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഈദ്ഗാഹ് എന്ന പേരിൽ മൈതാനി സംഘടിപ്പിച്ച്
പശു മൂത്രമൊഴിക്കുന്ന, നായ വിസർജിക്കുന്ന അങ്ങനെയുള്ള സ്ഥലം, അങ്ങാടിയിലെ ഈ സ്ഥലം ഇപ്പൊ കുറഞ്ഞൊന്ന് വളച്ചു കെട്ടിയിട്ട് ഇത് ഈദ്ഗാഹാണെന്ന് പറഞ്ഞ് നിന്റെ നിസ്കാരത്തിന് വിശാലമായ പള്ളികൾ ഉണ്ടാകുമ്പോ നിന്റെ നിസ്കാരം ബാത്തിലാക്കാൻ അത്തരം മൈതാനിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിന്നെ ക്ഷണിച്ചാൽ, ഓ മുസ്ലിം പുരുഷന്മാര്, സ്ത്രീകളടക്കം കൂട്ടിയിട്ട് നിസ്കരിക്കുന്ന അത്തരം ഈദ്ഗാഹിലേക്ക് നിങ്ങൾ പെരുന്നാൾ നിസ്കാരത്തിന് പോയി, നിങ്ങളെ നിസ്കാരം നഷ്ടപ്പെടുത്തരുത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഹദീസിന്റെ കിതാബിലൊക്കെ ഈദ്ഗാഹുകളെ സംബന്ധിച്ചുണ്ട്. അത് ഹബീബായ തങ്ങൾ നിസ്കാരത്തിന് വേണ്ടി മാത്രം സജ്ജമാക്കിയ സ്ഥലമായിരുന്നു. ഇന്ന് ഈ പറഞ്ഞ ഈദ്ഗാഹുകൾ അങ്ങനെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് വിശാലമായ നമ്മുടെ പള്ളികളിലെ മഹാന്മാരായ ഉലമാഅന്റെ നേതൃത്വത്തിലുള്ള നിസ്കാരങ്ങളിലൊക്കെ സമ്മേളിച്ച് ഈ പെരുന്നാൾ ആഘോഷം അള്ള പൊരുത്തപ്പെടാത്ത നിലക്ക് ബേക്ക് റൈസാക്കി തോന്നിവാസം കണ്ട് സിനിമയും മറ്റുള്ള നേരം പോക്കിന്റെ വിഷയങ്ങളും ലഹരി ഉപയോഗത്തിന് വേണ്ടിയൊക്കെ തെരഞ്ഞെടുത്താൽ ഈ ദീനിനോട് നാം ചെയ്യുന്ന അക്രമം, ക്രൂരത, അത് നമ്മെ വല്ലാണ്ട് പ്രയാസപ്പെടുത്തും, നമ്മെ വല്ലാണ്ട് ഞെരുക്കിയിട്ട് കബറിലേക്ക് കൊണ്ടുപോകൂ എന്ന ഓർമ്മ എപ്പോഴും നമുക്ക് വേണം. അടുത്ത റമദാനിൽ നാം ഉണ്ടോ ഇല്ലേ പറയാൻ പറ്റില്ല. ഈ റമദാൻ ആയതിനു ശേഷം എത്ര പണ്ഡിതന്മാരടക്കം പെടുന്ന യുവ പണ്ഡിതന്മാര് കഴിഞ്ഞ ഈ റമദാനില് ദിവസങ്ങൾക്ക് മുമ്പ് മഞ്ചേശ്വരത്തുള്ള ഒരു അഹ്സനി നമ്മുടെ സുഹൃത്താണ്, അദ്ദേഹം ടൂ വീലറിൽ പോകുന്ന സമയം പകൽ സമയം 11:30 ടിപ്പർ ലോറി ഇടിച്ചിട്ട് മഞ്ചേശ്വരത്ത് വെച്ച് ഇടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ശരീരം ചിന്നിച്ചതറി നടുറോട്ടിൽ മയ്യത്തായി. അള്ളാഹു ഖബർ സന്തോഷത്തിലാകട്ടെ. ഒരു മുഹ്സിൻ തഖാഫി എന്ന് പറഞ്ഞ കടുങ്ങാത്ത കുണ്ടിൽ ടൂ വീലർ അപകടത്തിൽപ്പെട്ട് പെടുന്നനെ മയ്യത്തായി. ഒരു പള്ളിക്കരയിലുള്ള കാസർഗോഡ് ജില്ലയിലെ ഈ നോമ്പ് തുറ സൽക്കാരത്തിന് പോകുന്ന കുടുംബം മഴരിപിന്റെ സമയമാകുന്ന സമയം വാഹനാപകടത്തിൽപ്പെട്ട് 6 മയ്യത്ത്, ഒരു കുടുംബത്തിൽ 6 മയ്യത്ത്, 6 ഖബറും ഒന്നിച്ചു അങ്ങനെ പെടുന്നനെ മൗത്തായി പോയി. എം എ ഉസ്താദിന്റെ മകളെ മകൻ UAE മൗത്തായി. അങ്ങനെ പെടുന്നനെ മൗത്തുകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും മഅ്ഫിറത്ത് നൽകട്ടെ. നമുക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. റബ്ബെ, അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാത്തു സലാമത്താക്കണം റഹ്മാനെ. ഞാൻ വാക്ക് ചുരുക്കി, ഇനി സംസാരിക്കാൻ ഉസ്താദുമാരുണ്ട്, സാദാത്തുക്കളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ സ്ഥാപനം മഹാനരായ ഷെയ്ഖുന ഇ.കെ. ഉസ്താദ് ഇ.കെ. ഹസൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ് അവിടുന്ന്, അതുപോലെ ബാപ്പു ഉസ്താദ് നവർ അള്ളാഹു മർക്കദ, അങ്ങനെ തുടങ്ങിയ മഹാന്മാരെല്ലാം പടുത്തുയർത്തിയ ഈ പരിശുദ്ധമായ, ഇപ്പോൾ ഷെയ്ഖുന കൊമ്പ ഉസ്താദും മരയങ്ങല ഉസ്താദും അങ്ങനെയുള്ള മഹാന്മാരായ പണ്ഡിത മഹത്തുക്കൾ നേതൃത്വം നൽകി ഈ മഹത്തായ സ്ഥാപനത്തെ ഇവിടെ നേതൃത്വം നൽകി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കബൂൽ നൽകുമാറാകട്ടെ. ഈ സ്ഥാപനത്തിനോട് ആര് സഹായിച്ചു സഹകരിച്ച് മുഴുവൻ ആളുകൾക്കും പകരം നീ സ്വർഗം നൽകണം റഹ്മാനെ. ഈ സ്ഥാപനത്തിനോട് അതെ, അൽഹംദുലില്ലാഹ്, നമ്മുടെ ഇന്നത്തെ ഈ പ്രത്യേക മജ്ലിസിലേക്ക്, നോമ്പ് തുറയിലേക്ക്, ഈ നാട്ടിലെ പരിസര നാടുകളിൽ നിന്നൊക്കെയുള്ള സഹോദരിമാരും ഉമ്മമാരും വേണ്ട പലഹാരങ്ങളും പത്തിരിയും മറ്റുമൊക്കെ അതിലേക്കുള്ള മാംസങ്ങളും എല്ലാം ഇവിടെ നൽകിയ പ്രിയപ്പെട്ട സഹോദരന്മാര്, ഗൾഫ് നാട്ടിലുൾപ്പെടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാപന സഹായികൾ, സ്നേഹികൾ, സഹകാരികൾ, ദുആ കൊണ്ട് കടപ്പെട്ടവർ മുഴുവൻ ആളുകൾക്കും ദുനിയാവിലും ആഖിറത്തിലും നീ സലാമത്ത് നൽകണം റഹ്മാനെ, സന്തോഷം നൽകണം റഹ്മാനെ. ഈ സ്ഥാപനത്തിന്റെ പണിന്റെ കാര്യം നേരത്തെ ഉസ്താദ് പറഞ്ഞു, ബിൽഡിങ്ങിന്റെ ഒക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, വാർക്കാനുള്ള കമ്പിയും അതുപോലെ സിമെന്റും 200 ചാക്ക് സിമെന്റും ഒരാൾ തന്നു. അള്ളാഹു അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അവർക്ക് അള്ളാഹു സന്തോഷം നൽകട്ടെ, സലാമത്ത് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ സദസ്സിൽ ലൈലത്തുൽ ഖദറിന് അൽഹംദുലില്ലാഹ് 2 നൽകുള്ള ടൈലും അതുപോലെ കാർപ്പറ്റും തരാന്ന് ഒരാൾ പറഞ്ഞു. അള്ളാഹുവെ, നീ ഇറാൻ ഗ്രൂപ്പിന്റെ ചെയർമാൻ സിദ്ദീഖ് ഹജിക്കിനെ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈർ നൽകണം റഹ്മാനെ, അവരുടെ ബിസിനസ്സിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് സ്ഥാപനത്തിന് വേണ്ടി
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, സിമെന്റുകൾ കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്ര ചാക്ക് സിമെന്റ് എന്നിങ്ങനെ പറഞ്ഞിക്കാണ്ട് സമയം കളയാതെ ഇഷ്ടിക്കും സിമെന്റ് വേണം. അപ്പൊ അതിന് ചെറിയ നിലക്ക് ക്യാഷായിട്ട് ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രി നമുക്ക് ആഖിറത്തിലൊരു സമ്പാദ്യമായിട്ട് കിട്ടാൻ ഈ പവിത്ര രാത്രിയിൽ ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി ഒരു 10,000 രൂപ തരാൻ പറ്റിയ കുറഞ്ഞ ആൾക്കാരിങ്ങോട്ട് പറഞ്ഞാൽ അള്ളാഹുവേ നീ അവരെ കബൂലാക്കണം റഹ്മാനെ. അവരിലും കുടുംബത്തിലും മാരകമായ ക്യാൻസർ അടക്കം താങ്ങാൻ കഴിയാത്ത ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ലോ. ഒരു 10,000 രൂപ നമ്മൾ അയ്യൂബ് സാഹിബ് മണ്ണാർക്കാട് എല്ലാ കഴിഞ്ഞ ബായാർ സ്വലാത്തിനുണ്ട്, മൂന്നാക്ക സ്വലാത്തിനുണ്ട്, എല്ലാ സദസ്സിലും നേരത്തെ തന്നെ അൽഹംദുലില്ലാഹി എത്തും. അയ്യൂബ് സാഹിബ് മണ്ണാർക്കാട് അള്ളാഹുവേ നീ കബൂലാക്കണം റഹ്മാനെ. ബിസിനസ്സിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. അവരെ ഖൈറായ നിയ്യത്ത് പൂർത്തിയാക്കണം റഹ്മാനെ. എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കണം റഹ്മാനെ. രോഗികൾ കുടുംബത്തിലും അവരിലുണ്ടെങ്കിൽ എല്ലാം ഷിഫയാക്കണം റഹ്മാനെ. മൗത്തായവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണം അല്ലാ. അതുപോലെ നമ്മുടെ ഉമർ ഹാജി വെളിയങ്കോട് ഉമർ ഹാജി 10,000 രൂപ അള്ളാഹുവേ നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ഹാജിക്ക് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. കുടുംബത്തിലും അവരിലുള്ള എല്ലാ രോഗങ്ങളും നീ ഷിഫയാക്കണം റഹ്മാനെ. ഖൈറായ നിയ്യത്ത് പൂർത്തിയാക്കണം അല്ലാ. സിദ്ദീഖ് ഹാജി 10,000 രൂപ അള്ളാഹുവേ തില്ലങ്കേരി സിദ്ദീഖ് ഹാജി അള്ളാഹുവേ നീ കബൂലാക്കണം റഹ്മാനെ. ഹാജിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. കുടുംബത്തിലും ബിസിനസ്സിലും എല്ലാത്തിലും ബർക്കത്തേറ്റി കൊടുക്കണം റഹ്മാനെ. സൗദിയിലെ ഹസനന്റെ പ്രസിഡന്റ് ഹമീദ് ഹാജി ജിദ്ദയിലുള്ള ഹമീദ് ഹാജി അള്ളാഹുവേ ഹാജിക്ക് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. നീ ഖൈർ നൽകണം റഹ്മാനെ. സലാമത്ത് നൽകണം റഹ്മാനെ. ഡിസ്കിന്റെ അസുഖങ്ങളെ എല്ലാം അള്ളാഹു ശിഫാക്കട്ടെ. ഒരു ചെറുപ്പക്കാരൻ 10,000 രൂപ അരെ സക്കീർ ഹുസൈൻ ഒടോംപറ്റ 10,000 രൂപ അള്ളാഹുവേ ആ ചെറുപ്പക്കാരന് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ഖൈർ നൽകണം റഹ്മാനെ. ഖൈറായ നിയ്യത്ത് പൂർത്തിയാക്കണം അല്ലാ. ഒന്നങ്ങോട്ട് പറഞ്ഞല്ല നമ്മൾ ആ ചെറുപ്പക്കാരനെ ഒഫൂർ അള്ളാഹുവേ ഒഫൂറിന് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. അവിടെ പഠിക്കുന്ന കുട്ടിന്റെ പിതാവാണ് അള്ളാഹുവേ നീ ഖൈർ നൽകണം റഹ്മാനെ. ജ്യേഷ്ഠനാണ്, അവരെ കുടുംബത്തിൽ മതപഠനത്തിന് വേണ്ടി വന്ന ആളുകളൊക്കെ നീ ആലിമ്യങ്ങളാക്കണം റഹ്മാനെ. ഖൈർ നൽകണം റഹ്മാനെ. ഖൈറായ നിയ്യത്ത് പൂർത്തിയാക്കണം റഹ്മാനെ. രോഗികൾക്കെല്ലാം ശിഫ നൽകണം റഹ്മാനെ. ഹസനാജി ഹസനാജി അല്ല ഇല്ല അൽഹംദുലില്ലാ അള്ളാഹുവേ ഹാജിക്ക് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ഖൈർ നൽകണം റഹ്മാനെ. സലാമത്ത് നൽകണം റഹ്മാനെ. ഇനി ആരാ വേഗം ഇങ്ങോട്ട് ഒരു 10,000 രൂപ കുറച്ച് ആളുകൾ പെട്ടെന്ന് പറഞ്ഞല്ലേ. ഇനി ആരാ പറയാനുള്ളൊരു ഉണ്ടോ? 10,000 തരാൻ പറ്റിയൊരു ഇനി ഉണ്ടോ? ഇൻഷാല്ലാ ഞാൻ എല്ലാവർക്കും ഇതിൽ പങ്കാളികളാകാൻ വേണ്ടിയിട്ടാണ് ചെറിയ സംഖ്യ കൊണ്ട് തുടങ്ങിയത്. ഒരു 5,000 രൂപ തരാൻ പറ്റിയൊരു എല്ലാവർക്കും ഇപ്പൊ 10,000 തന്നെ തരാൻ പറ്റുമല്ലോ. 5,000 തരാൻ പറ്റിയൊരു ഇനി സദസ്സിലുള്ളൊരു സ്ഥാപനത്തിൽ പിന്നീട് ഏൽപ്പിച്ചു കൊടുത്താൽ മതിയാവും. വെള്ളം ഞാൻ കുടിച്ചോളാം. ഇനി ആരാ 5,000 രൂപ തരാൻ പറ്റിയ ആളുകൾ? ഹുസൈനാർ ഹുസൈനാർ എരുമയൂർ അള്ളാഹുവേ നീ കബൂലാക്കണം റഹ്മാനെ. ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ഖൈറായ നിയ്യത്ത് പൂർത്തിയാക്കണം അല്ലാ. അവരിലും കുടുംബത്തിലും ദുനിയാവിലും ആഖിറത്തിലും സലാമത്ത് നൽകണം റഹ്മാനെ. അബ്ദുൽ നാസർ അള്ളാഹുവേ അവരെ ഭാര്യന്റെ എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം റഹ്മാനെ. അവരെ കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. ഖൈർ നൽകണം റഹ്മാനെ. ഇനി ആരാ പെട്ടെന്നോട് പറഞ്ഞല്ലേ. ഈ പുണ്യരാത്രി നമുക്ക് ഈ സ്വതക്കാരന് ഈ രാത്രിയാണ് കബൂലാക്കട്ടെ. അള്ളാഹു കബൂലാക്കി തരട്ടെ. എല്ലാവരും പരമാവധി ഈ സ്ഥാപനത്തിനെ വളർത്തിയെടുക്കാൻ സ്ഥാപന നിർമ്മാണ വിഷയത്തിലേക്ക് കഴിവിനനുസരിച്ച് തരാൻ പറ്റുന്ന ആളുകൾ ഒന്ന് സബീർ സബീറോ ഷബീറോ
സബീർ. അൽഹംദുലില്ലാ, അള്ളാഹുവെ ചെറുപ്പക്കാരന് ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, ഖൈർ നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ. ഇനി ആരെങ്കിലും ഉണ്ടോ? ഇൻഷാല്ലാ, ഇനി തങ്ങൾ ഇനി വരാനുണ്ട്. അപ്പൊ ബാക്കിയുള്ള ആളുകൾ തങ്ങളോട് പറഞ്ഞാൽ മതി. നമ്മൾക്ക് ഇപ്പൊ കേച്ചേരിക്ക് എത്താനുള്ള സമയം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ സ്വലാത്ത് മാത്രം ചൊല്ലിയിട്ട് ഇതായിരുന്നു. അല്ലാഹു കബൂലാക്കി തരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അലൈഹി വസല്ലം. اللهم صل على محمد. يا ربي صل عليه وسلم وصل على جميع الانبياء والمرسلين والحمد لله رب العالمين. الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്‌ലിസിൽ എത്തിയവരുണ്ടോ, നീ അത് പൂർത്തിയാക്കണം അല്ലാഹ്. ഏത് രോഗികളുണ്ടോ, ശിഫ നൽകണം അല്ലാഹ്. എത്ര കടങ്ങളുണ്ടോ, വീട്ടാൻ വഴി എളുപ്പമാക്കണം അല്ലാഹ്. മൗത്തായവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണം അല്ലാഹ്. സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ പ്രത്യേകിച്ച് ഇന്ന് ഈ മജ്ലിസിനോട് സഹകരിച്ചു. അതുപോലെ ഈ സ്ഥാപനത്തിന്റെ സ്നേഹികളും സഹായികളും സഹകാരികളുമായ ഈ നാടിലും പരിസര നാടുകളിലും ഗൾഫ് നാട്ടിലും ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നു. ഒരു സഹോദരൻ 5000 രൂപ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇൻഷാല്ലാ എല്ലാവർക്കും വേണ്ടി. الحمد لله رب العالمين الذي أنعم علينا وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترى الله الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم يا سيدنا يا حبيب الله صلى الله عليه وسلم يا سيدنا يا خير خلق الله صلى الله عليه وسلم أعثنا يا رسول الله
സല്ലല്ലാഹു അലൈഹി വസല്ലം ഉന്ദുർനാ യാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദരിക്നാ യാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ وعلى آل سيدنا ومولانا وشفيعنا وحبيبنا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد يا كريم يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا قهار يا الله يا رزاق يا الله يا وهاب يا الله يا طواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوسلين بجميع من علمت إليك يا ربنا പരിശുദ്ധ റമളാനിലെ 25 ആം രാവിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന പരിശുദ്ധ രാത്രിയിൽ നിന്റെ മഹാന്മാരായ ഉലമാന്റെ കൂടെ സദാത്തുക്കളെ കൂടെ സാധുക്കളായ ഞങ്ങൾ നിന്റെ സ്വാലിഹ്യങ്ങളെ വസീലയാക്കി ഈ പരിശുദ്ധ സ്ഥാപനത്തിൽ ഒത്തുകൂടിയിട്ടുണ്ട്. റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാൻ. ഈ മുത്തബറക്കായ സദസ്സിലും ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹുകളും മഹനീയ ഹദറത്തിലേക്ക് എത്തിക്കണമല്ലോ. അവിടത്തോടുള്ള ഹബ്ബിനാൽ ഞങ്ങളെ കൽബ് നിറക്കണമല്ലോ. അവിടത്തോടുള്ള ഇഷ്ഖ ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണമല്ലോ. അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി നീ ഞങ്ങളെ കബൂലാക്കി തരണം റബ്ബേ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണമല്ലോ. സാധുക്കളായ ഞങ്ങൾ മഅസൂമീങ്ങളായ അമ്പിയാക്കളല്ല, മഹ്ഫൂളായ ഔലിയാക്കളല്ല. ജീവിതത്തിന്റെ പല രംഗത്തും അറിഞ്ഞു മറിയാതെ വലുതും ചെറുതുമായ രഹസ്യമായും പരസ്യമായും ധാരാളം തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചവരാണ്. റബ്ബാകുന്ന നീ ഈ ഉമ്മത്തിന് ദോഷം പൊറുക്കാൻ വേണ്ടി പ്രത്യേകമായി നൽകിയ പവിത്രമെല്ലാം ഞങ്ങൾക്ക് കബൂലാക്കി ഇന്ന് സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് മാപ്പാക്കണം. ഞങ്ങളെ ദോഷങ്ങളെ കൊണ്ട് ശിക്ഷിക്കല്ലാത്ത ദോഷങ്ങൾ കാരണം പരാജിതരിൽപ്പെടുത്തല്ലാത്ത ദോഷങ്ങൾ കാരണം പലകൾ നൽകല്ലാത്ത ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നീ നൽകല്ലാമോ. നിന്റെ സ്വാലിഹ്യങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം റഹ്മാൻ. കിബറ് ഹസദ് റിയാ അജ്ബ് നിഫാഖ് ശഹവത്ത് പോലുള്ള മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കി തരണം അല്ലാ. യാ ഹയ്യു യാ ഖയ്യൂം അഹ്യി ഖുലൂബനാ ബിനൂരി മാരിഫതിക യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ നവ്വിർ ഖുലൂബനാ ബിൽ ഇൽമി വത്തഖ്വാ അല്ലാഹുമ്മ നവ്വിർ ഖുലൂബനാ ബിനൂരി മാരിഫതിക വഹിദായതിക വഅംല قلوبنا بمحبتك ومحبة حبيبك سيدنا محمد صلى الله عليه وسلم ذكر عند قلب حياتك رب الله ايمان اتتلم رب تقوى اتتلم رب نافع علم ورد بك رب رحمن
തഖ്വക്ക് വേണ്ടി ഈ ഉമ്മത്തിന് ഫലമാക്കിയ പരിശുദ്ധ റബ്ബല്ലാ ഞങ്ങൾക്ക് കബൂലാക്കി ഞങ്ങളെ മുത്തഖികളായി കബൂലാക്കിയ റഹ്മാനേ അർഹമർ റഹീമായ അൽ മലികുൽ ജബ്ബാറായ അല്ലാഹ് വറഅ ഞങ്ങൾക്ക് ഏറ്റു തരണം അല്ലാഹ് ഹറാമില്ലെന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാഹ് ഹറാമുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ നശിപ്പിക്കുന്നു ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ലോ അല്ലാഹ് ഞങ്ങളെ അയ്പുകളിൽ നീ മറക്കണം റഹ്മാൻ നിന്റെ സാന്നിധ്യങ്ങളെ ഞങ്ങൾക്ക് കാവലാക്കി തരണം ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഉസ്താദമാർ മശായഖന്മാര് ശിഷ്യന്മാര് ഞങ്ങളെ സ്നേഹിച്ചവര് സഹായിച്ചവര് ഭക്ഷണം നൽകിയവര് ബന്ധപ്പെട്ട ദുരാഗമേൽപ്പിച്ച് ഈ പരിശുദ്ധമായ ജാമിയ ഹസനിയ ഈ സ്ഥാപനത്തിന്റെ തുടക്കം മുതൽ ആരെ സഹായിച്ച് സഹകരിച്ച് ദുരാഗം കടപ്പെട്ടവർ പ്രത്യേകമായി ഇന്ന് ഈ മജ്ലിസിൽ ഇവിടെ നേതൃത്വം ജമാഅത്തിന്റെ നേതാക്കൾ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഖ്യമാക്കപ്പെട്ട ലൈവായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഗൾഫ് നാട്ടിലുൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവര് ഞങ്ങളുടെ സ്ഥാപനങ്ങളുമായി മജ്ലിസുകളുമായി അഹ്ലുസുന്നയുടെ സംഘടനകളുമായി ആര് സഹായിച്ച് സഹകരിച്ച് ദുആ കൊണ്ട് കടപ്പെട്ടവർ ഇന്നവരെ സംഭവിച്ച സകല ഞങ്ങൾക്ക് തങ്ങളെ കൊണ്ട് മാറ്റാക്കണം റഹ്മാൻ അവരുടെയും ഞങ്ങളുടെയും എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണം അല്ലാഹ് കാര്യങ്ങൾ എളുപ്പമാക്കണം അല്ലാഹ് കാര്യങ്ങൾ എളുപ്പമാക്കണം അല്ലാഹ് രോഗങ്ങൾ സുഖപ്പെടുത്തണം അല്ലാഹ് മാരകമായ ക്യാൻസർ പടർന്നു പിടിച്ച് ഇന്നും ഞാൻ വീട്ടിലുള്ള സമയം എത്രയോ ആംബുലൻസ് വന്ന് ഡോക്ടർമാര് കൈയൊഴിഞ്ഞ് കഴിഞ്ഞ ബാലാരസ്വരാത്തിലും നമ്മുടെ മജ്ലിസുകളിലും നമ്മുമായി ബന്ധപ്പെടുന്ന സ്ഥലങ്ങളിലും ആംബുലൻസിലും എല്ലാ ക്യാൻസർ രോഗികൾ ഉൾപ്പെടെ എത്രയോ രോഗികൾ വരുന്നത് മിസ്കീന്മാരായ ഞങ്ങളെ കണ്ടിട്ടല്ല ഞങ്ങളെ എന്നില്ലാത്തവരാണ് ഈമാനും അണലും വളവും തക്വയും കുറഞ്ഞവരാണ് പക്ഷേ നീ കമാലിയത്ത് നൽകിയ സ്വന്തം തങ്ങളെ പ്രതീക്ഷിച്ചു വരുന്നവരാണ് അവിടുത്തെ സ്വലാത്ത് മജ്ലിസുകൾ ഇത് എന്ന് ഉപയോഗിക്കാതിരോട് തങ്ങൾ അറിയിച്ചതനുസരിച്ച് നിന്റെ ഹബീബിനെ പ്രതീക്ഷിച്ച് എത്തിപ്പെട്ട സഹോദരർക്ക് നീ കാമിലാണ് അമ്മ നീ ഷഫിയാണ് ഷിഫാമിന്റെ ഹൃദയമാണ് മുഹമ്മദ് തങ്ങളെ കൊണ്ട് ആര് ക്യാൻസർ അടക്കം ഏത് രോഗത്തോട് വിഷമിക്കുന്നു പൂർണ്ണ സുഖം നൽകണം അമ്മയുടെ ഇന്നൊരു ആംബുലൻസിൽ കൊണ്ടുവന്നു കൊണ്ടോട്ടി ഭാഗത്തുള്ള ഒരു 8 വയസ്സായ പെൺകുട്ടിയെ ഡോക്ടർമാര് കൈവിട്ടിട്ട് കൺപോള പോലും തുറക്കാൻ കഴിയാതെ ഒരു തേങ്ങിൽ മാത്രമുള്ള അവസ്ഥയിൽ ആ കുട്ടിയുടെ പിതാവിന് പറയാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് സകല ബ്ലഡ് ക്യാൻസറും സുഖപ്പെടുത്തണം റബ്ബ് ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തണമെന്ന് കാലവീക്ക ക്യാൻസർ അന്നലോകത്തിലെ ശ്വാസകോശത്തിലെ ബ്രസ്റ്റില് വയറ്റിന് സ്വകാര്യാലയങ്ങളിൽ വരെ ക്യാൻസർ ബാധിച്ച് അതിദാരുണമായി ഡോക്ടർമാര് കൈവിട്ട വർണ്ണപ്പെട്ട മുറിവുകളിൽ നിന്ന് നീ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കിയ ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗവും പ്രവേശിച്ചില്ല കാഴ്ച ഇല്ലാത്തവർക്ക് കാഴ്ച നൽകണം അല്ലാ കേൾവില്ലാത്തവർക്ക് കേൾവി നൽകണം അല്ലാ മന്ദബുദ്ധിയുള്ള കുട്ടികളുണ്ട് ബുദ്ധി ശരിപ്പെടുത്തണം അല്ലാ
അപസ്മാരം പൊടുന്നന പൊടുന്നന ജനക്കൂട്ടത്തിന്റെ ഇടയിലും അല്ലാതെയും അപസ്മാരം പിടിപെട്ട് അപൂർവസ്ഥയിലും അല്ലാതെയും റബ്ബേ സകല അപസ്മാരം നാവിന് വിക്കലുള്ളവര് കെട്ടുള്ളവര് ജന്മനാ സംസാരശേഷി ഇല്ലാത്തവര് സംസാരശേഷി നഷ്ടപ്പെട്ടവര് സംസാരിക്കാത്തവരെ നീ സംസാരിപ്പിക്കണമല്ലോ. ജന്മനാ നടക്കാത്തവരുൾപ്പെടെ വൈകല്യമുള്ളവര് അപകടം പറ്റി നടക്കാൻ കഴിയാത്തവര് ഒരു ഭാഗം തളർന്നവര് കുറഞ്ഞവര് സ്വന്തം തങ്ങളെ കൊണ്ട് ആര് നടക്കാത്തവരുണ്ടോ നീ നടത്തണം അല്ല. ഹാർട്ടിന്റെ ബ്ലോക്ക് നീക്കണം റഹ്മാൻ, ഹാർട്ടിന്റെ ഓൾസ് ശരിപ്പെടുത്തണം റഹ്മാൻ. കഴിഞ്ഞ വെള്ളിയാഴ്ച റമദാനിലെ രണ്ടാം വെള്ളിയാഴ്ച ബായാറിൽ നിന്ന് ഞങ്ങള് പമ്പയിലെ മംഗലാപുരം മസ്ജിദ് തഖ്‌വയിലേക്ക് ജുമാക്ക് പോകാൻ ഒരുങ്ങുമ്പോ ഒരു കുടുംബം ഒരു ചെറിയ കുട്ടിയെയും ഡോക്ടറുടെ റിപ്പോർട്ടും എടുത്തിട്ട് വന്ന് പറഞ്ഞത് ഹാർട്ടിന് ഓസ് ഉണ്ടായിരുന്നു, ഓപ്പറേഷത്തിന് ഡേറ്റ് തന്നിരുന്നു. അങ്ങനെ സ്വലാത്ത് മജ്‌ലിസിൽ കൂടാൻ ബായാറിൽ പറഞ്ഞിരുന്നു, ഞങ്ങൾ സ്വലാത്തിന് വന്നിരുന്നു. അൽഹംദുലില്ലാഹ് ഇപ്പോൾ സന്തോഷമുള്ള ഈ റിപ്പോർട്ടുമായി കുട്ടിയുടെ ഹാർട്ടിന്റെ ഓൾസ് പൂർണ്ണമായി ശരിപ്പെട്ട് ഇനി ഓപ്പറേഷൻ വേണ്ട ഇനി മെഡിസിൻ വേണ്ട എന്ന് ഡോക്ടർമാർ പറഞ്ഞ സന്തോഷം പറയാൻ വേണ്ടിയാണ് വന്നതെന്ന് കുടുംബം പറഞ്ഞത് മിസ്കീൻമാരായ ഞങ്ങൾക്കറിയാം. അങ്ങനെ എത്രയോ സംഭവം ഓരോന്നോരോന്ന് ഞങ്ങൾ എടുത്തു പറയുന്നത് എന്ന നിലക്ക് ജമ്മുൽ ജവാമി പറഞ്ഞ ശുക്രുൽ മുൻഅമി വാജിബുൻ എന്ന നിലക്ക് നേമത്തിന് ശുക്രായിട്ട് ഞങ്ങൾ ജനങ്ങളുടെ ഈമാൻ വർദ്ധിക്കാൻ നിന്റെ ഹബീബിന്റെ ബഹുമാനം പറയാനുള്ള നീ കബൂലാക്കി. ആരെ ആയത്തിന് തങ്ങളെ കൊണ്ട് നീ ആഫിയത്ത് നൽകണം റഹ്മാന്, ഹാർട്ടിന്റെ ബ്ലോക്ക് നീക്കണമല്ല, ഹാർട്ടിന്റെ ഓൾസ് ശരിപ്പെടുത്തണമല്ല, ഹറ്റാക്ക് സുഖപ്പെടുത്തണം റബ്ബ്, കിഡ്നിയുടെ തകരാറ് മാറ്റണം റബ്ബ്, ഡയാലിസിസ് ഇല്ലാതെ സുഖമാക്കണം റബ്ബ്, കിഡ്നിയിലും മൂത്രത്തിലും കല്ലുള്ളവരുണ്ട്, കിഡ്നി മാറ്റിവെക്കാൻ പറഞ്ഞവരുണ്ട്, മൂത്രമാക്കുമ്പോൾ രക്തമാകുന്നവരുണ്ട്. നീ ശിവ നൽകണം റഹ്മാന്, നീ ആഫിയത്ത് നൽകണം റഹ്മാൻ, നീ സലാമത്ത് നൽകണം റഹ്മാൻ, വയറുവേദന സുഖപ്പെടുത്തണം അല്ലാ, അലർജി സുഖപ്പെടുത്തണം റബ്ബേ, ശ്വാസമുട്ട സുഖപ്പെടുത്തണം അല്ലാ, ആസ്മ സുഖപ്പെടുത്തണം അല്ലാ, പെയിൻസിന്റെ അർശത്തിന്റെ രോഗം നീ ശിഫയാക്കണം റഹ്മാൻ, ഡിസ്കിന്റെ തകരാറ് മാറ്റണം അല്ലാ, അസ്ഥിതേമാനെ സുഖപ്പെടുത്തണം റബ്ബേ, വെരിക്കോസിന്റെ അസുഖം സുഖപ്പെടുത്തണം അല്ലാ, കാലിൽ ഞരമ്പ് ചുരുണ്ട് കയറി കാല് നീര് കെട്ടി വീർത്ത് മുട്ടി കാലിൽ വൃണ്ണപ്പെട്ട് മുറിവണങ്ങാതെ വർഷങ്ങളായി മരുന്നുകൊണ്ട് സുഖപ്പെടാതെ വലിയ തുണി കൊണ്ട് കാല് കെട്ടി പൊതിഞ്ഞ് വല്ലാണ്ട് വിഷമിക്കുന്ന ആളുകൾ വരെ ഞങ്ങളെ മജ്ലിസുകളിൽ നിന്റെ ഹബീബിനെ ആശ്രയിച്ച് തോർക്കാൻ പറഞ്ഞു വരുന്നുണ്ട് കബൂലാക്കിയിട്ട്. പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ നോർമലാക്കണമെന്ന്, വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തണം റബ്ബെ, കുഷ്ഠരോഗം സുഖപ്പെടുത്തണമെന്ന്, HIV സുഖപ്പെടുത്തണമെന്ന്, ക്യാൻസർ സുഖപ്പെടുത്തണം റബ്ബെ, തൈറോയിഡ് സുഖപ്പെടുത്തണമെന്ന്, സറിയാസി സുഖപ്പെടുത്തണം റഹ്മാൻ, മാനസിക രോഗം സുഖപ്പെടുത്തണമെന്ന്, ഭ്രാന്ത് സുഖപ്പെടുത്തണമെന്ന്. പേരറിയുന്നതും അറിയാതെയും ഡോക്ടർമാരുടെ ചികിത്സയിലും അല്ലാതെയും പൈശാചിക രോഗങ്ങൾ ഉൾപ്പെടെ ICU-യിലും വെന്റിലേറ്ററിലും ദൂരത്തോടെയും അല്ലാതെയും ഇനി ഒരു ചികിത്സയും വേണ്ട നിന്റെ ഹബീബായ തങ്ങള് മജ്‌ലിസുകൾ മജി എന്ന നിലക്ക് സലാത്ത് മജ്‌ലിസുകൾ ആശ്രയിച്ച് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളിലും പരയപ്പെട്ടവരിലുമുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപന നടത്തിപ്പുകൾക്ക് വേണ്ടി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കടത്തിൽപ്പെട്ടവരുണ്ട്. പെൺമക്കളെ കല്യാണം നടത്തിയിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് വിസക്ക് കൊടുത്ത് ബിസിനസിന് കൊടുത്ത് കടം കൊടുത്ത് തിരിച്ചു കിട്ടാതെ പലവരുടെയും ചതിയിൽ കുടുങ്ങി പല നിലക്കും കടം കൊണ്ട് പൊറുതിമുട്ടുന്നവരുണ്ട്. ഈ പരിശുദ്ധ ലേലത്തുൽ ഖദ്റിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റിയ രാത്രിയിൽ നിന്റെ സ്വാഭാവിക നിന്നെ
ആയിട്ട് സർവ്വ കർമ്മങ്ങളും വീട്ടാനുള്ള ഹൈറിന്റെ വഴി ഈ മജ്ലിസ് കയറണം. ഞങ്ങൾക്കും പറയപ്പെട്ടവർക്കും നീ തുറന്നുള്ള മഹമാണ്. അള്ളാഹ് നീ ചോദിച്ചാൽ മടുപ്പില്ലാത്ത റബ്ബാണ്, കൊടുത്താൽ തീരാത്ത കടനാവിന്റെ മാലിക്കുൽ മുലൂക്കാണ്. സർവ കർമ്മങ്ങളും വീട്ടാൻ വഴി എളുപ്പമാക്കണം റഹ്മാന്. ഹക്കുകളോട് ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല, രോഗികളാക്കല്ല, ഇസ്സത്ത് തകർക്കല്ല റബ്ബ്. ഒരാളെ മുമ്പിൽ ഞങ്ങളെ വഷളാക്കല്ല, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ എല്ലാ സ്ഥലത്തും നീ ഞങ്ങൾക്ക് തുണയാകണം റഹ്മാൻ. ആരുമില്ലാത്ത കബറിൽ തുണയാകണം റബ്ബ്. അപകടങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാൻ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ ഉസ്താദുമാർ, നേതാക്കൾ, മിസ്കീന്മാരായ ഞങ്ങളെല്ലാം വ്യാപകരില്ലാതെ യാത്രക്കാരാണ്. ഒരു അപകടത്തിലും പെടുത്തല്ല അള്ളാ, അപകട മരണത്തിൽ പെടുത്തല്ല അള്ളാ. പെടുന്നത് ഞങ്ങളെ മേൽത്താക്കല്ല റബ്ബ്. ഞങ്ങൾക്ക് ഹത്യാക്ക് നൽകില്ല അള്ളാ. ഞങ്ങളിലൊരാളെയും ഐസിയുവിലും വെന്റിലേറ്ററിലും ആക്കല്ല അള്ളാ. ഹോസ്പിറ്റലിലും നെർവാട്ടിലും ഞങ്ങളെ മേൽത്താക്കല്ല റബ്ബ്. കല്യാണം കഴിഞ്ഞ് മക്കളല്ലാത്ത ആയിരക്കണക്കിന് ആളുകൾക്ക് മക്കളുണ്ടാകില്ല എന്ന് ഡോക്ടർമാര് വിധി എഴുതി. 10-ഉം 25-ഉം വർഷം കഴിഞ്ഞവരുൾപ്പെടെ മക്കളെ നൽകിയത് മിസ്കീന്മാരായ ഞങ്ങൾക്കറിയാം. ആര് മക്കളല്ലാതെ ഈ മജ്ലിസിലും മജ്ലിസുകളിലും ദ്വാരക്കാൻ പറഞ്ഞ് പ്രത്യേകമായി ഇവിടെ കൂടിയവരുണ്ടോ? അവരിൽ ഭാര്യയുടെ ഭർത്താവിന്റെ പ്രശ്നം എന്താണെങ്കിലും അക്മലുൽ ഖൽഖായ തങ്ങളെ കൊണ്ട് നീ പരിഹരിച്ച് ഖൈറായ മക്കളെ നൽകണം റഹ്മാനെ. ഉള്ള മക്കളെ സ്വാലഹ്യങ്ങളാക്കണം റബ്ബെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം അല്ലാ. ഓപ്പറേഷനെ തൊട്ട് കാക്കണം അല്ലാ. ഞങ്ങളെ മക്കൾക്ക്, മുത്തയ്യന്മകൾക്ക് പഠനത്തിൽ ഉയർച്ച നൽകണം അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സുന്നി മക്കളാക്കണം റഹ്മാന്. സുന്നത്ത് ജമാഅത്തിന് പുറത്തുള്ള ഒരു മുജാഹിദിലും ഒരു ജമാഅത്ത് ഇസ്ലാമിയിലും സലഫിയിലും തബ്ലീഗ് ജമാഅത്ത് ഉൾപ്പെടെയുള്ള ഒരു പുത്തൻ പ്രസ്ഥാനത്തിലും ഞങ്ങളെ തലമുറകളെ ഞങ്ങളെ ഒന്നും അകപ്പെടുത്താതെ ക്യാമം വരെ ഞങ്ങളെ തലമുറകളെ അഹ്ലു സുന്നയിൽ നീ നിലനിർത്തി നീ ഞങ്ങളെ സലാമത്താക്കണം. ആരെങ്കിലും പുത്തൻ പ്രസ്ഥാനത്തിൽ ശരിയാണെന്ന നിലക്ക് അതിൽ അകപ്പെട്ടവരുണ്ടെങ്കിൽ പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിലേക്ക് അവരെ മടക്കി നീ ഹിദായത്തിലേക്ക് നീ അവരെ കൊണ്ടുവരണം റഹ്മാന്. അർഹമുർവാഹിമായ റബ്ബേ, അർഹമുർവാഹിമായ അല്ലാ, ഞങ്ങളെ ദർസിലും എൽമിലും സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലും കൃഷിയിലും ബിസിനസ്സിലും ഭാര്യ മക്കളിലും ഇവിടെ കൂടിയ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന, സഹായിച്ച, സഹകരിച്ച മൂന്നാളുകളിലും വലിയ വർക്കത്തുകയാണ് റഹ്മാന്. നിന്റെ റഹ്മത്തിനാൽ പൊതിയണം അല്ലാ. അല്ലാ സിഹറുകൊണ്ട് ഞങ്ങളെ ദർസ് മുടക്കല്ല റഹ്മാന്. സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിന് ഭംഗം വരുത്തല്ല അല്ലാ. രോഗികളാക്കല്ല അല്ലാ. ഇസ്സത്ത് തകർക്കല്ല റബ്ബേ. അപകടത്തിൽ പെടുത്തല്ല അല്ലാ. ആയുസ് ചുരുക്കല്ല റബ്ബേ. ഏത് സിഹറായിരുന്നോ ശൈത്താനോ ഞങ്ങളെയോ ഞങ്ങൾക്ക് നൽകിയതിലോ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഞങ്ങളെ മജ്ലിസുകൾ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അസ്ഹാബുൽ ഖദർ റളിയല്ലാഹു അൻഹു അവരെ ജയിലുണ്ട്. പ്രത്യേകമായി ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശറഫ് കൊണ്ട്, പരിശുദ്ധ ഖുർആന്റെ ശറഫ് കൊണ്ട്, ലൈലത്തുൽ ഖദറിന്റെ പേരുകൊണ്ട്, റമദാന്റെ മഹത്വം കൊണ്ട് സർവ സിഹറും ഞങ്ങളിൽ നിന്ന് മാറ്റിനിർത്തണം റഹ്മാൻ. അയിന് നശിപ്പിക്കണം അല്ലാ. ശൈത്താനെ ഹലാക്കാക്കണം അല്ലാ. സാഹിദീങ്ങള്, ഹാസിദീങ്ങള്, മാലിന്യങ്ങള്, ഗുഫാനീങ്ങള്, ഫത്താനീങ്ങള്, മുഫ്സിദീങ്ങള്, മുത്തകബ്ബിരീങ്ങള്, മുബ്തദീങ്ങള് ഉൾപ്പെടെയുള്ള സകല ആദായങ്ങളെ ശരിൽ നിന്നും അഹ്ലു സുന്നയുടെ സർവ സദാത്തുക്കൾ, ഉലമാ, ഖാദിമുകൾ, മിസ്കീന്മാരായ ഞങ്ങളൊക്കെ നീ കാത്തു സലാമത്തിലാക്കണം റഹ്മാൻ. ജയിലുകളിലും കള്ളക്കേസിലും പെട്ടവരുണ്ട്, രക്ഷപ്പെടുത്തണം അല്ലാ. ഒരു ഫിത്തനയിലും പെടുത്തല്ല അല്ലാ. ഒരു കള്ളക്കേസിലും നീ ഞങ്ങളെ മൗത്തായ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാര്, മശായിഖന്മാർ, പ്രിയ ശിഷ്യന്മാര്, ഇഷ്ടജനങ്ങൾ, സഹോദര സഹോദരിമാർ, ഈ അടുത്തും മറ്റുമായി ആര് മൗത്തായി കബറിലുണ്ടോ ദറജ ഉയർത്തണം. അവർക്ക് നേരം പോക്കിനി സദസ് കാണിക്കണം റഹ്മാൻ. ഖബർ വിശാലമാക്കണം റഹ്മാൻ. ഞങ്ങളെയും അവരെയും നിന്റെ മഹാന്മാരെ കൂടെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാൻ.
വിവാഹപ്രായമെത്തിയ എത്രയോ പെൺകുട്ടികളുണ്ട്. 10-30 വയസ്സായി പെൺകുട്ടികൾ ഇരട്ടകുട്ടികളാണ്. 40 വയസ്സായ സഹോദരൻ കല്യാണം കഴിച്ചിട്ടില്ല. ചെറുപ്പത്തിലേ ബാപ്പ മൗത്തായിട്ട് പെങ്ങന്മാരെ കല്യാണം ശരിപ്പെടാതെ വിഷമിച്ച് കല്യാണം ശരിയാകാൻ ദ്വാരക്കാൻ പറഞ്ഞ എത്രയോ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണമല്ലോ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി ഗൾഫിലും നാട്ടിലും നൽകണമല്ലോ, ഉള്ള ജോലി നിലനിർത്തി ബർക്കത്ത് ചെയ്യണം റഹ്മാന്. കഫീലിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞവരുണ്ട്. ഭാര്യവർത്തൃ ജീവിതത്തിൽ പണക്കങ്ങളും പ്രശ്നങ്ങളും, ഹറാമിന്റെ ബന്ധങ്ങൾ ഉൾപ്പെടെ, കുടുംബജീവിതം പ്രശ്നങ്ങൾ ഉൾപ്പെടെ, എല്ലാ ഹറാമിന്റെ ബന്ധങ്ങളും നീക്കിയിട്ട് പകരം അഹ്മാനികളിൽ മഹത്വമുണ്ടെന്ന് ആശുക്കങ്ങൾ അറിയിച്ച് ആ ഹെബിനാൽ കൽബ് നിറച്ച് ഞങ്ങളൊക്കെ തങ്ങളെ മൊഹബീങ്ങളാക്കണമല്ലോ, കുടുംബജീവിതം ഇൽഫത്തിലും സന്തോഷത്തിലും ആക്കണമല്ലോ. ഉപ്പ സയ്യിദുന മുഹമ്മദ് റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൊഹബീങ്ങളായി നീ ഞങ്ങളെ കബൂലാക്കിയിട്ട് അയിമത്ത് കണ്ടതുപോലെ എത്തുമത്തിലും മനാമിലും പല പ്രാവശ്യം തങ്ങളെ കാണാനും അവിടുത്തെ സിയാറത്ത് ചെയ്യാനും ഹജ്ജും ഉംറയും മക്ബൂലായ നിലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും നീ അവസരമേറ്റി തരണം റഹ്മാൻ. അസ്സലാമു അലൈക അയ്യുഹ നബിയ്, ഞങ്ങൾക്ക് നിസ്കാരത്തിൽ പറയുന്ന സമയം ഇമാം അസ്സാലി റഹ്മഹുള്ള അറിയിച്ചതുപോലെ തങ്ങളെ കണ്ടവര് തങ്ങളെ കൽബുൽ തസവ്വുറാക്കിയിട്ട് ആ നിലക്ക് കന്ന ശംസ തദൂറു ഫീ വജീഹി, മുഖം കാണുമ്പോ സൂര്യൻ ചുറ്റുന്നത് പോലെ കറങ്ങുന്നത് പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടെന്ന് അസ്ഹാബ് പ്രശംസിച്ചു പറഞ്ഞ അജ്മലുൽ ഖൽഖ് ഉപ്പ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പല പ്രാവശ്യം ഞങ്ങൾക്ക് കണ്ടിട്ട് ഞങ്ങളെ ഇബാദത്തിൽ തലവും ഹലാവത്തും ഞങ്ങൾക്ക് കിട്ടണം. ആ നിലക്ക് ഞങ്ങൾക്ക് തങ്ങളെ കാണാൻ ഈ മജ്ലിസ് കബൂലാക്കി തരണം റഹ്മാന്. നിന്റെ പൊരുത്തത്തിൽ പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിൽ ആരെ മുമ്പിലും മുഖം നോക്കാതെ ദീൻ ദീനായിട്ട് തുറന്നു പറയാനുള്ള, ഹബീബായ തങ്ങളെ മഹബത്ത് പ്രചരിപ്പിക്കാനുള്ള എല്ലാ അഹ്മും ഹിക്മത്തും അഴ്സത്തും ഹിമ്മത്തും വേണ്ടതൊക്കെ നീ ഞങ്ങൾക്ക് ഏറ്റി നിലനിർത്തി അല്ലാ, ഇത് ഞങ്ങളെ അവസാനത്തെ റമദാനാക്കല്ല റബ്ബേ. ധാരാളം റമദാനുകളെ ഖൈറാത്തുകളെ കൊണ്ട് സ്വീകരിക്കാൻ നീ ഞങ്ങൾക്ക് അവസരം വർദ്ധിപ്പിക്കണം റഹ്മാന്. ഞങ്ങൾക്ക് ഈ റമദാൻ അനുകൂലമായി സാക്ഷ്യപ്പെടുത്തണം റബ്ബേ. അവസാനം നീ നിശ്ചയിച്ച ടൈം ഞങ്ങൾക്ക് എത്തുമ്പോ എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റബ്ബാകുന്ന നീ പരിശുദ്ധ രാത്രി മജ്ലിസ് കാരണം ഞങ്ങളെ തെറ്റ് കുറ്റങ്ങളൊക്കെ ഹബീബിനെ കാണിക്കുമ്പോൾ എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിലായി കലിമത്തു തൗഹീദ് ചൊല്ലി പിരിയാൻ ഈ പരിശുദ്ധ രാത്രി മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരാം റഹ്മാൻ. ഞങ്ങളെ ആക്തിപത്ത് നന്നാക്കി തരണം അല്ലാ. ഈമാൻ സലാമത്തിലാക്കണം റബ്ബേ. ഖബറുൽ അഹ്റാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം റഹ്മാന്. ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണം റഹ്മാന്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.